हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे ഹരേ कृष्णा കൃഷ്ണ. माता जी। ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. हे कृष्ण करुणा सिंधु दीनबंधु जगतपते गोपीश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने. नमस्ते सारस्वते देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായം അവസാനത്തെ അധ്യായമാണ്. അതായത് 18 ദിവസത്തെ അവസാനത്തെ അധ്യായമാണെന്ന് എന്താ പറയാ, ജ്ഞാനയോഗത്തിലെ അവസാനത്തെ അധ്യായം മോക്ഷ സന്യാസം എന്ന് ഇതിനെ പറയുന്നു. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത, അല്ലെങ്കിൽ നമ്മളിത് മോക്ഷ സന്യാസം എന്നും കൂടി ഇതിനെ പറയുന്നു. ഇതിനെ കുറിച്ച് നോക്കാം. അതിന് മുന്നേ നമുക്ക് ഇന്നത്തെ 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചു? ശ്രദ്ധാവിഭാഗങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ ശ്രദ്ധ, അതായത് വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം എങ്ങനെയാണ് ഈ സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ഉള്ളത്. ഈ നമ്മൾ ഭൗതിക സമ്പർക്കത്തിൽ, അതായത് നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിലെ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആ വിശ്വാസം, അതായത് ശ്രദ്ധ എങ്ങനെയാണ് രൂപീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇന്നലെ ആ ഭഗവാൻ അതില് എന്താ പറയാ, ഓരോരുത്തരുടെ ശ്രദ്ധ അനുസരിച്ച്, വിശ്വാസം അനുസരിച്ച് അവരുടെ ആഹാരം എങ്ങനെയായിരിക്കും 3 ഗുണത്തില്, പിന്നെ അവരുടെ യജ്ഞം എങ്ങനെയായിരിക്കും, പിന്നെ തപസ് എങ്ങനെയായിരിക്കും, ദാനം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. അപ്പൊ എന്താണ് ഈ സാത്വിക ഗുണങ്ങൾ, പിന്നെ ഓരോരുത്തരും എങ്ങനെയാണ് പൂജിക്കുന്നത്, അത് ആരാധിക്കുന്നത് ഭഗവാൻ. അതായത് സത്വഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കുക? അവർ ദേവന്മാരെ ആരാധിക്കും. പിന്നെ രജോ ഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കുക? രാക്ഷസന്മാർ, അതായത് പ്രതാപിയായ മനുഷ്യന്മാരെ അവര് ഭഗവാൻ എന്ന് കരുതി ഭഗവാനെ പൂജിക്കുമ്പോൾ കിട്ടുന്ന അതേ ഫലം ഇവരെ ആരാധിക്കുമ്പോഴും കിട്ടും എന്നുള്ള ആ ഒരു ധാരണയിൽ അവർ ആ അസുരന്മാരെ ആരാധിക്കും. പിന്നീട് തമോ ഗുണത്തിൽ ആരാ? ഭൂതപ്രേത പിശാചികൾ, അതായത് വൃക്ഷ സാന്നിധ്യത്തിൽ ഒരു പ്രേതാത്മാവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എന്താ പറയാ, ബലിദ്രവ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അതിനെ ആരാധിക്കുന്ന ആൾക്കാരായിരിക്കും തമോ ഗുണത്തിൽ എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മൾ മനസ്സിലാക്കി 3 ഗുണത്തിൽ എങ്ങനെയാണ് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ആഹാര രീതികൾ എന്ന് മനസ്സിലാക്കി. പിന്നെ യജ്ഞങ്ങൾ എങ്ങനെയാണ് ഓരോരുത്തരും അനുഷ്ഠിക്കുക, ആ സത്വഗുണത്തിൽ രജോ ഗുണത്തിൽ തമോ ഗുണത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരും യജ്ഞങ്ങളെ അനുഷ്ഠിക്കുക എന്ന് മനസ്സിലാക്കി. പിന്നീട് നമ്മൾ ഈ ദാനത്തെ കുറിച്ച് മനസ്സിലാക്കി. ദാനം എങ്ങനെയാണ്? സാത്വിക ദാനം എന്ന് പറഞ്ഞാൽ അത് കർത്തവ്യം എന്ന ബോധം ഉണ്ടായിട്ട് നമ്മൾ അത് വേണ്ടുന്ന സ്ഥലത്ത് യോജിച്ച വ്യക്തി, അതായത് അർഹനായ വ്യക്തിക്ക് നമ്മൾ ഉചിതമായ സ്ഥലത്ത് കൊടുക്കുന്ന ദാനമാണ് സാത്വിക ദാനമാകും. അത് അവിടെ പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. രാജസിക ദാനം എന്ന് വെച്ചാൽ അത് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഫലം ഉദ്ദേശിക്കുന്നുണ്ട്, പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്, നമുക്കൊരു പുണ്യ നേട്ടത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് രാജസിക ദാനമായി തീരും. പിന്നെ താമസ ദാനം എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിന്റെ വിരുദ്ധമായിരിക്കും താമസം. അതായത് ഉചിതമല്ലാത്ത സ്ഥലത്ത് പിന്നെ അർഹത ഇല്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനമാണ് എന്താ പറയുക, അശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുന്ന ദാനമാണ് ആസുരി ഗുണത്തിലുള്ള ദാനം, താമസിക ഗുണത്തിലുള്ള ദാനം. പിന്നെ നമ്മൾ തപസ്സിനെ കുറിച്ച് മനസ്സിലാക്കി. അതായത് ശാരീരികമായിട്ടുള്ള തപസ്, പിന്നെ മാനസികമായിട്ടുള്ള തപസ്, പിന്നെ വാക്കുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് തപസ്സിനെ അനുഷ്ഠിക്കുക എന്നുള്ളത് മനസ്സിലാക്കി. ഇതൊക്കെ നമ്മൾ ശരിക്കും പരിപാലിക്കുമ്പോൾ ഇതെന്താണ് സാത്വികമായ തപസ് എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ രാജസിക തപസ് എന്താണ്? പിന്നെ ബഹുമതിയൊക്കെ നേടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അത് അഹങ്കാരം കൊണ്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള തപസ്സായിരിക്കും. പിന്നെ താമസിക തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ അജ്ഞത കൊണ്ട് നമുക്ക് ബുദ്ധി ഇല്ലാതെ നമ്മൾ സ്വയം പീഡനം അനുഭവിച്ചോ മറ്റുള്ളവർക്കും എന്താ പറയുക ബുദ്ധിമുട്ട് പരിക്കേൽപ്പിക്കാനോ ശ്രമിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തപസ്സുകളെല്ലാം അത് താമസിക തപസ് എന്ന് പറഞ്ഞു.
പിന്നെ ഓം തത് സത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നിരപേക്ഷ തത്വം, അതായത് ഭഗവാനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് അത്. ഓം തത് സത് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ എന്ത് ചെയ്യുന്നോ പ്രവൃത്തികളെല്ലാം നമ്മൾ ഓം തത് സത് എന്ന് പറയുമ്പോൾ എന്താണ്, അതിന് ഗുണങ്ങളോ അതിന് ദോഷങ്ങളോ ഒന്നും തന്നെ സംഭവിക്കില്ല. അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാലും നമ്മുടെ പ്രവൃത്തികൾ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ആ തെറ്റുകൾ സംഭവിച്ചാൽ തന്നെ അതിന്റെ ആ ഫലങ്ങളൊന്നും ഇല്ലാതാകുന്നു. പിന്നെ പരമപുരുഷനാൽ പൂർണ്ണ വിശ്വാസമില്ലാതെ നമ്മൾ അനുഷ്ഠിക്കുന്ന തപസ്സായിക്കോട്ടെ, യജ്ഞമായിക്കോട്ടെ, ദാനമെല്ലാം എന്താവും, അതൊക്കെ അസത്ത് എന്ന് പറയും. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയ കാര്യങ്ങൾ. പിന്നെ നമുക്ക് നോക്കാം 18-ാമത്തെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥികേശി കേശി നിഷൂധന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം അറിയുവാൻ ഞാൻ ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട്, കേശി എന്ന് വിളിക്കുന്നു. കേശി എന്ന് പറഞ്ഞപ്പോ നമുക്ക് ചിത്രത്തിൽ കാണുന്നുണ്ട്, കേശി എന്നുള്ള ഒരു അസുരനെ വധിച്ചവനാണ്, ഹനിച്ചവൻ എന്ന് പറഞ്ഞാൽ വധിച്ചവനാണ് കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് കേശി എന്ന അസുരനെ വധിച്ചവനെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സംശയങ്ങളൊക്കെ അസുരന്മാരെ പോലെയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേശി എന്ന് കേശവ എന്ന് വിളിക്കുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ആ അസുരങ്ങളായ ആ സംശയങ്ങളെ അത് ഇല്ലാതാക്കാനാണ് ഇവിടെ അർജുനൻ ആവശ്യപ്പെടുന്നത്. പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ആരെ, കൃഷ്ണൻ. എന്താണ്, ഋഷികേശൻ. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ് അർജുനൻ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ത്യാഗവും പിന്നെന്താണ്, നമ്മൾ ആ ഗുണാതീതനും, അതായത് അതീന്ദ്രിയ ഗുണത്തിൽ എത്തുന്നത്, ആ അവസ്ഥയിലാണ് എത്തിച്ചേരാനാണ് നമ്മുടെ ഭഗവത്ഗീത നമ്മളെ എന്താ പറയുക, അതാണ് നമ്മുടെ ജീവിത ഉദ്ദേശം എന്ന് ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭഗവത്ഗീത ഇപ്പൊ 18-ാമത്തെ അധ്യായം വന്ന് നമുക്കൊരു എന്താ പറയുക സംക്ഷിപ്ത രൂപമാണ്. എല്ലാ അധ്യായങ്ങളും നമ്മൾ പഠിച്ചു, അതിന്റെ ഒക്കെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇപ്പൊ അവസാനത്തെ ഈ അധ്യായം. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്, നമുക്ക് ത്യാഗം, പിന്നെ ത്യാഗം വേണം, പിന്നെ നമുക്ക് ഗുണാതീതരായിട്ട് നമ്മൾ നിൽക്കണം. അതാണ് ഈ ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക്. അപ്പൊ അത് ഈ ഭഗവത്ഗീത ഈ രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ, അതായത് ത്യാഗം എന്നാൽ എന്ത്, സന്യാസം എന്നാൽ എന്ത്, ആ രണ്ട് വിഷയങ്ങളെ കുറിച്ച് ഇപ്പോ നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ഇതാണ് അർജുനൻ വന്ന സംശയം ചോദിക്കുകയാണ്. അപ്പൊ അത് ഭഗവാൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ ആൻസർ കൊടുക്കണേ, എന്താണ് ഇത് ബുദ്ധിമാന്മാർ ഇങ്ങനെ പറയുന്നു, അതായത് ഫലങ്ങളെ, അതായത് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ, നമ്മളിപ്പോ ഭൗതികമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുക എന്താണ്, സന്യാസമാണ്. അതായത് ഭൗതിക ആഗ്രഹങ്ങൾ വെച്ചിട്ടുള്ള ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഉപേക്ഷിക്കുക എന്നുള്ളത് സന്യാസമാണ്. പക്ഷെ സർവകർമ്മങ്ങളുടെയും, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തെ ഉപേക്ഷിക്കുന്നത് എന്താണ്, അത് ത്യാഗമാണ്. സർവകർമ്മ ഫലം ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അപ്പൊ ഫലങ്ങൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നു. അത് എന്താണ്, ഈ ഭഗവത്ഗീതയിൽ നമുക്ക് കിട്ടുന്ന ആ സന്ദേശം എന്താണ്, നമ്മൾ ചെയ്യുന്ന ആ കർമ്മഫലത്തെ നമ്മൾ ഉപേക്ഷിക്കണം. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ഫലത്തെ ഉപേക്ഷിക്കണം. ആത്മീയ എന്താ പറയുക, ഇപ്പൊ എന്നും പറഞ്ഞ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള കർമ്മങ്ങളുണ്ട്, അത് ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം അത് നമുക്ക് ഭഗവാനിലേക്ക് എത്തിക്കാണ്. അങ്ങനെയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല നമ്മൾ. അപ്പൊ അത് നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. അത് നമ്മുടെ എന്താ പറയാ, നമുക്ക് ചെയ്യേണ്ട ഒരു ധർമ്മ ബാധ്യത, ധാർമ്മിക ബാധ്യതയാണ്. അത് നിയത കർമ്മങ്ങളാണ്, ഭഗവാനിലേക്ക് എത്തിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം, അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ ആ ഭീഷ്ട സിദ്ധികളെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നത് എന്താണ്, അത് സന്യാസമാകുന്നു. അപ്പൊ അതാ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ, സർവകർമ്മങ്ങളെയും ഉപേക്ഷിക്കല്ല ഇവിടെ പറയുന്നത്, കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗമായി തീരും. പക്ഷെ ആ സന്യാസം എന്ന് പറയുന്നത് നമ്മുടെ ആ ഭൗതിക വാഞ്ച, നമ്മുടെ ആഗ്രഹങ്ങൾ, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസം എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ എന്താ പറയുക ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരെ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ചിലർ അഭിപ്രായപ്പെടുന്നത് എന്താണ്, യജ്ഞമാവട്ടെ തപസ് ആവട്ടെ, നമ്മൾ ഇന്നലെ നോക്കി യജ്ഞം, തപസ്, ദാനം എന്തൊക്കെയാന്ന്. അപ്പൊ ഇതൊക്കെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ പറയുന്നുണ്ട്. പിന്നെ എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളായതാൽ അത് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരെ ചിലർ പറയുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ അഭിപ്രായം പറയാണ്. എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാൻ
പറയണേ, ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷാവ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ത്യാഗപ്പോ നമുക്ക് ഇന്നലെ ആഹാരം മനസ്സിലാക്കി, യജ്ഞം മനസ്സിലാക്കി, തപസ് മനസ്സിലാക്കി, ദാനം മനസ്സിലാക്കി. ഇപ്പൊ ഭഗവാൻ ഈ അധ്യായത്തില് നമുക്ക് ദാനം എന്താണ്, ഇത് എന്താ പറയാ, ത്യാഗം എന്താണ്, 3 രീതിയിലുള്ള ത്യാഗവും 3 രീതിയിലുള്ള കർമ്മവും 3 രീതിയിലുള്ള ബുദ്ധിയും, ഈ 3നെ കുറിച്ച് ഇപ്പൊ ഒന്ന് പറഞ്ഞുതരാം. അത് ഈ 3 രീതി എന്ന് പറയുമ്പോ സാത്വിക, രാജസിക, താമസിക, അതിനെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ പറഞ്ഞുതരും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. എന്താണ് ഇത് ഭഗവാന്റെ അഭിപ്രായം? ഭഗവാൻ പറയാണ്, യജ്ഞമായിക്കോട്ടെ, ദാനമായിക്കോട്ടെ, തപസ് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളല്ല, അവ അനുഷ്ഠിക്കപ്പെടണം, അത് അനുഷ്ഠിക്കണം എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്. കാരണം മഹാത്മാക്കളെ പോലും അത് വിശുദ്ധീകരിക്കുന്നവയാണ്. ഈ 3ഉം എന്താണ്, മഹാത്മാക്കളെ പോലും, മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഭക്തന്മാരെ പോലും വിശുദ്ധീകരിക്കുന്ന ഒന്നാണ്, 3ആണ് ഈ യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്. അപ്പൊ നമ്മൾ അത് ഉപേക്ഷിക്കാൻ പാടില്ല, അത് അനുഷ്ഠിക്കപ്പെടണം. പിന്നെ പറയുന്നു ഭഗവാൻ, ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. അപ്പൊ ഇതെങ്ങനെയാണ്, യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്സാവട്ടെ, പല ഉദ്ദേശം കൂടാതെ, നമ്മൾ എന്താണ്, ആസക്തിയോ കൂടാതെ ആ കർമ്മത്തിൽ, ഈ യജ്ഞം ചെയ്യുമ്പോഴാവട്ടെ, ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും അതിൽ ആസക്തി കൂടാതെ, അതിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കപ്പെടണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ആണ് അവ നിറവേറ്റേണ്ടത്. എങ്ങനെയാണ് നിറവേറ്റേണ്ടത്? നമ്മൾ കർത്തവ്യബോധത്തോടെ, അതായത് അതൊക്കെ നമ്മുടെ കർത്തവ്യമാണെന്ന നിലയ്ക്ക് നമ്മൾ ചിന്തിച്ച് നമ്മൾ അതിനെ നിറവേറ്റണം. ഈ 3 കാര്യങ്ങളും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ പറയുന്നത് ഭഗവാൻ, ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇത് ഭഗവാൻ പറയാണ്, ഭഗവാന്റെ അഭിപ്രായം. കാരണം ചില ഋഷികൾ പറയുന്നു അവ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന്, ചിലർ പറയുന്നു അത് കർമ്മങ്ങളും ദോഷകരങ്ങളും ആയതിനാൽ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരെ ചിലർ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? ഇതൊരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല, കാരണം ഇത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് ഇത് അനുഷ്ഠിക്കപ്പെടണം ഭഗവാൻ പറയാണ്. ഇപ്പൊ 3 രീതിയിലുള്ള നമുക്ക് ത്യാഗത്തെ കുറിച്ച് മനസ്സിലാക്കാം. എന്താണ് ഭഗവാൻ 3 രീതിയിൽ ത്യാഗം പറയണം. എങ്ങനെയാണ്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അവയെ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. ഇപ്പൊ ത്യാഗം തമോ ഗുണത്തിൽ എങ്ങനെയാണ്? അതാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. അതായത് വ്യാമോഹം എന്ന് പറഞ്ഞാൽ മിഥ്യാബോധം, നമുക്ക് തെറ്റായ ബോധമുള്ളപ്പോൾ നമ്മൾ എന്താണ്, ഇവിടെ ആ ത്യാഗത്തെ കുറിച്ച് പറയാണ് ഭഗവാൻ. ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. ഭഗവാൻ പറഞ്ഞില്ലേ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താണ്, അത് തമോ ഗുണത്തിലുള്ള ത്യാഗമായിരിക്കും. അപ്പൊ അത് നമുക്ക് എന്താണ്, ഭഗവാനെ അടുത്തേക്ക് നമ്മളെ എത്തിക്കുകയില്ല, അത് പുരോഗതിക്ക് ഒരു തടസ്സമാവുന്നു. അപ്പൊ എന്താണ്, നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട്, അതായത് മിഥ്യാബോധം കൊണ്ട് നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. ഇനിയിപ്പോ രജോ ഗുണത്തിൽ ത്യാഗം എന്താണ്? നിയത കർമ്മങ്ങൾ ക്ലേശകരമാവുന്നു വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ പറയണം, ഇപ്പൊ നിയതകർമ്മങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഒരു ബ്രാഹ്മണന്റേതായ നിയതകർമ്മമുണ്ട്, ഒരു ക്ഷത്രിയന്റേതായ നിയതകർമ്മമുണ്ട്. ഇപ്പോ അർജുനൻ എന്താണ്, ക്ഷത്രിയനാണ്. അർജുനന്റെ നിയതകർമ്മം എന്താണ്, യുദ്ധം ചെയ്യുക. പക്ഷെ അർജുനൻ എന്താ പറഞ്ഞ, വിഷാദം കൊണ്ട്, എന്റെ ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടുകൊണ്ട് എന്താ അർജുനൻ പറയുന്നത്, ഭയന്ന്, അല്ലെ, ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച്, എങ്ങനെ ഞാൻ അവരെ കൊല്ലുമെന്ന്, ആ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച്, ആ ക്ലേശകരമാണെന്ന് വിചാരിച്ച് ചെയ്തില്ലെങ്കിൽ അത് രാജസമാവും. അതുകൊണ്ടല്ലേ അർജുനനെ പ്രേരിപ്പിക്കുന്നത് ഭഗവാൻ. കാരണം എന്താ വെച്ചാൽ നിയതകർമ്മമാണ്, ചെയ്യണം അത്. അതാണ് പറഞ്ഞത്. ഇപ്പൊ ആരാണോ പേടിച്ചിപ്പോ നമുക്ക് കാലത്ത് എഴുന്നേൽക്കും. ഇപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോൾ അതിൽ കുറെ നമ്മൾ അനുസരിക്കേണ്ടത്, എന്താ പറയാ, ഒരുപാട് അനുസരിക്കേണ്ട ചിട്ടകളുണ്ട്, നമ്മൾ പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളൊക്കെ ഉണ്ട് ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ. അപ്പൊ അതൊക്കെ നമ്മൾ കണക്കാക്കി, ഇപ്പൊ കാലത്ത് എഴുന്നേൽക്കണം, ഹരിനാമജപം ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം, ഭഗവാന് എന്താ പറയാ ഭോഗം സമർപ്പിക്കണം, പ്രസാദം കഴിക്കണം. ഇങ്ങനൊരു ചിട്ട നമുക്ക് കിട്ടുമ്പോൾ, ചിട്ടയിൽ ഒരു ജീവിതം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ അയ്യോ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാവും എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അതങ്ങനെയൊക്കെ കണക്കാക്കി നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താവും, അതൊക്കെ എന്താവും, രാജസമായ ത്യാഗമാവും. അങ്ങനെ നമ്മൾ ആ കർമ്മത്തെ ഉപേക്ഷിക്കുമ്പോൾ, ത്യാഗം ചെയ്യുമ്പോൾ അതെന്താണ്, രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പൊ അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് എത്തില്ല. അപ്പൊ നമ്മൾ ത്യാഗം ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ഉന്നതിയിലേക്ക് എത്തുന്നില്ല, അത് എത്തിക്കുന്നില്ല. ഭഗവാന്റെ അടുത്തേക്ക് അത് നമ്മളെ കൊണ്ടുപോവില്ല.
അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ 9ാമത്തെ കാര്യം, ഇപ്പൊ ഭഗവാൻ വീണ്ടും 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സാത്വികമായ ത്യാഗം എന്താണ്? അപ്പൊ ഇവിടെ പറയുന്നു, ഭൗതിക സംഗൃതനായി പല ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഇപ്പൊ സാത്വിക ത്യാഗം എന്താണ്? അതായത് ആ സാത്വികക്കാർ എന്താ ചെയ്യുന്നത്? അവർക്ക് നല്ല ബോധ്യം ഉണ്ടാവും, ഇതെന്റെ വിധിക്കപ്പെട്ട കർമ്മമാണ്. ഞാൻ ഇപ്പൊ ഞാൻ ബ്രാഹ്മണനോ ക്ഷത്രിയനോ എന്തോ ആയിട്ടുണ്ടെങ്കിൽ അതെന്റെ വിധിക്കപ്പെട്ട കർമ്മം എനിക്കുണ്ട്. അത് ഞാൻ കർമ്മബോധത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്, കർത്തവ്യ ബോധത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അതിലെനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു വാഞ്ചാതകളെ, ഭൗതികമായിട്ടുള്ള ഒരു നേട്ടത്തിനും വേണ്ടിയിട്ട് അവർ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അതെന്താണ്? അത് സാത്വികമായി, അതായത് ഭൗതിക സംഗ്രഹിതനായി ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി ചെയ്യുന്നത് എന്താണ്? സാത്വികമായ ഒരു ദാനമായിട്ട് തീരും. അതാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധ നിഷ്ഠനായ ഒരു മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ആരാണോ കൃഷ്ണാവബോധത്തിൽ നിൽക്കുന്നത്, നിന്നുകൊണ്ട് ആ മനുഷ്യൻ എപ്പോഴും എന്താണ്? മുക്താവസ്ഥയിലാണ്. കാരണം എന്താന്ന് വെച്ചാല് തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. കാരണം നമുക്കറിയാം, സ്വകർമ്മം എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് നമ്മൾ പറഞ്ഞു അത് നല്ലതും ചീത്തയുമായിട്ടുള്ള ഗുണദോഷങ്ങൾ ഉണ്ടാവും. ഇപ്പോ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അതിന് പുണ്യം ഉണ്ടാവും, ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് പാപങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ പുണ്യമാവട്ടെ പാവമാവട്ടെ ഇതൊന്നും ആർക്കുണ്ടാവില്ല? കൃഷ്ണാവബോധനിഷ്ഠനായ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല. കാരണം അയാൾ മുക്താവസ്ഥയിലാണ്. കാരണം രണ്ടിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ്. കാരണം ഈ രണ്ടും നമ്മളെ ബദ്ധാവസ്ഥയിൽ എത്തിക്കും. കാരണം നമ്മൾ വിചാരിക്കും എന്താ പറയാ, പുണ്യം ചെയ്യുമ്പോൾ കുഴപ്പമില്ല എന്നല്ല, പുണ്യവും കൂടി നമ്മളെ മുക്താവസ്ഥയിലേക്ക് എത്താൻ വിടില്ല. കാരണം നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുകയാണ്. കാരണം ആ പുണ്യത്തെ നമ്മൾ അനുഭവിക്കണം, അവിടെ അനുഭവിച്ച് തീർക്കണം, എങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ എന്താണ്, അവിടെ നമുക്ക് ഈ കർമ്മഫലങ്ങളായ സുഖമാവട്ടെ ദുഃഖമാവട്ടെ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതിന്റെ പുണ്യമാവട്ടെ പാപമാവട്ടെ നമുക്ക് കിട്ടില്ല. അതാണ് പറയുന്നത്, കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി, ഭഗവാനായിട്ട് എന്താ പറയാ, ബന്ധത്തെ പറ്റി നല്ലതുപോലെ അറിവുള്ള ഒരു വ്യക്തി അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടാവും, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്. അവിടെ അവർക്ക് സ്വർഗമാവട്ടെ നരകമാവട്ടെ അതിന്റെ ഒന്നും അനുഭവിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ പരമലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ സ്വർഗം നരകം മിശ്രം, അതായത് നമ്മൾ നല്ല ചെയ്ത സ്വർഗത്തിലേക്ക് പോവും, നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്ത നരകത്തിലേക്ക് പോവും. പിന്നെ ചിലർ രണ്ടും ചെയ്തിട്ടുണ്ടാവും, നല്ലതും ചീത്തയും. അപ്പൊ കുറച്ചു കാലം നരകത്തിലും കുറച്ചു കാലം സ്വർഗത്തിലും. അപ്പൊ മിശ്രമായിട്ട് നമ്മൾ കർമ്മഫലങ്ങളെ നമ്മൾ അനുഭവിക്കണം. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി, അദ്ദേഹം ഇതിൽ നിന്ന് മുക്താവസ്ഥയിലാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ അവിടെ നമുക്ക് എന്താ പറഞ്ഞത്? ഇപ്പോ ഈ 23ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. ഇപ്പൊ നമ്മള് എന്ത് മനസ്സിലാക്കി? ത്യാഗത്തെ കുറിച്ച് മനസ്സിലാക്കി. ഇനിയിപ്പോ കർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ പറയണം. 3 രീതിയിലുള്ള കർമ്മം എങ്ങനെയാന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അനാസക്തമായും രാഗദ്വേഷരഹിതവുമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന്. അപ്പൊ സാത്വിക കർമ്മങ്ങൾ എന്താണ്? സമൂഹത്തിൽ നമുക്ക് എന്താ പറയാ, ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്ന ഒരു ചില നിയത കർമ്മങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം എന്താണ്, നമ്മൾ ചില നിയത കർമ്മങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ ആ നിയത കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്, ആ കർത്തൃത്വ ബോധം നമുക്ക് ഉണ്ടാവില്ല. ഇപ്പൊ എങ്ങനെയാണ്, നമ്മളിപ്പോ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ 3 ഗുണങ്ങളുടെ പിടിയിലാണ് നമ്മൾ. അപ്പൊ നമ്മളല്ല ചെയ്യുന്നത്, നമുക്കറിയാം 3ാമത്തെ അധ്യായത്തിൽ 27ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ആരാണ് ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ, അതായത് ഞാൻ എന്നുള്ള ഭാവം, അതായത് ഞാൻ ആത്മാവ് എന്നുള്ളത് അവർ മറന്നുപോയി. ഞാൻ ഈ ശരീരം, കാണുന്ന ശരീരമാണെന്നുള്ള ആ യജമാനത്വം, അതായത് നമ്മളാണ് എല്ലാം ചെയ്യുന്ന ആ കർത്തൃബോധം ഉള്ളത് കൊണ്ട് നമ്മൾ ചിന്തിക്കും ഞാനാ ചെയ്യുന്നതെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. പ്രകൃതി ക്രിയമാണി ഗുണാനി കർമാണി സർവശഃ. അപ്പൊ ഭഗവാന്റെ ആ ഭൗതിക പ്രകൃതിയിലുള്ള 3 ഗുണങ്ങളാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കർത്തൃത്വ ബോധമില്ലാതെ രാഗദ്വേഷരഹിതമായി, രാഗദ്വേഷ എന്ന് പറഞ്ഞാൽ എന്താ? രാഗം എന്ന് പറഞ്ഞാൽ ആസക്തി, ദ്വേഷം എന്ന് പറഞ്ഞാൽ അതില് വിരക്തി. അപ്പൊ നമുക്ക് അതിനോട് ആ ഒരു ചെയ്യുന്ന കർമ്മത്തിനോട് ഒരുപാട് അറ്റാച്ച്മെന്റും ഇല്ല, എന്നാൽ നമുക്ക് അതിനോട് ഡിറ്റാച്ച്മെന്റും ഇല്ല. അങ്ങനെ അപ്പൊ രാഗം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ, അതായത് ആസക്തി കൂടാതെ, കർമ്മത്തിനോട് ആസക്തി കൂടാതെ, പിന്നെ അതേപോലെ ആ കർമ്മത്തിൽ വിരക്തിയും കൂടാതെ, അത് എന്റെ നിയത കർമ്മമാണ്, ഞാൻ ചെയ്യണം എന്നുള്ള ആ ബോധത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ, ഈ രണ്ടും കൂടാതെ, രാഗദ്വേഷ കൂടാതെ, അനാസക്തമായി, നമ്മൾ ഫലാസക്തി കൂടാതെ, അതിൽ ഫലത്തിന്റെ ആസക്തിയും ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുമ്പോ കർമ്മം എന്താണ്? സാത്വികമാകുന്നു. പിന്നെ തന്റെ ആഗ്രഹം
നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസിക കർമ്മമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രാജസിക കർമ്മം എങ്ങനെയാണ്? ഇപ്പൊ നമുക്ക് പല ആഗ്രഹങ്ങളും വെച്ചുകൊണ്ട് അത് എന്റെ ആഗ്രഹം, സ്വാർത്ഥ മനോഭാവത്തിന് എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഞാൻ മിഥ്യ അഹംഭാവം, അതായത് മിഥ്യ അഹംഭാവം പറഞ്ഞാൽ എന്താണ്? ഞാൻ ഈ ശരീരമാണ്, ഇത് കർത്തൃത്വബോധം, അതായത് ഞാൻ ചെയ്യുന്നു, ഇതൊക്കെ എന്നിൽ നിന്നുണ്ടായതാണ്, ഞാൻ എന്റെ എന്നുള്ള ആ മിഥ്യ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട്, നമ്മൾ പറയാറില്ലേ, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പറഞ്ഞില്ലേ, ഭഗവാനെ നമുക്ക് ദുഃഖങ്ങൾ എങ്ങനെ വരുന്നു അതേപോലെ സുഖവും ഭഗവാൻ നമുക്ക് സമയാസമയത്ത് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷെ നമ്മൾ ഏറെ പ്രയാസപ്പെടും. എന്തുകൊണ്ടാണ്? നമ്മുടെ ആ അടക്കാനാവാത്ത ആ വ്യാമോഹം, ആഗ്രഹം മൂലം. അതുകൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം എന്താണ്? രാജസ കർമ്മമാണ്. അതുകൊണ്ടാ പറയുന്നേ, നമ്മൾ പറയും എന്താ പറയാ, എന്താ പറയുക, ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച ധാരേ ബലി കാമ, കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ ധരേ പ്രേമ നാമ. ഇത് ചൈതന്യ ചരിതാമൃത എന്ന പുസ്തകത്തിലുള്ളതാണ്. അതെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ആത്മേന്ദ്രിയ പ്രീതി വാഞ്ച, അതായത് എന്റെ ഇന്ദ്രിയങ്ങളെ ഞാൻ തൃപ്തിപ്പെടുത്തണം എന്ന് ഞാൻ കർമ്മം ചെയ്യുമ്പോൾ അത് കാമമായി. പക്ഷെ ഭഗവാൻ കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ, ഭഗവാന്റെ ആ ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്തണം. അതായത് ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അപ്പൊ എന്റെ ഈ കൈകൾ കൊണ്ട്, എന്റെ കണ്ണുകൊണ്ട്, എനിക്കുള്ള ആ ഭഗവാൻ തന്നിട്ടുള്ള ആ ശരീരം കൊണ്ട് ഞാൻ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്നുള്ള ആ ചിന്തയിൽ ഞാൻ കർമ്മം ചെയ്യുമ്പോൾ അത് പ്രേമമായി തീരാണ്. അപ്പൊ അതാണ് വ്യത്യാസം. പിന്നെ മൂന്നാമത്തെ പറയുന്നത് താമസം. എങ്ങനെയാണ് താമസ കർമ്മം? തുടർന്നുണ്ടാവുന്ന എന്താ പറയാ, കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികം. അപ്പൊ ഇവിടെ എന്താണ്? അപ്പൊ നമ്മളിപ്പോ ഇന്നലെ എന്താ പറയാ, ഭസ്മാസുരനെ കണ്ടു, ഹിരണ്യകശിപുവിന്റെ കഥ കണ്ടു. ഇതൊക്കെ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ നാശത്തെ വെച്ചാൽ അവർക്ക് സ്വന്തത്തിനും നാശം വരുത്തും, മറ്റുള്ളവർക്കും നാശം വരുത്തും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ എന്താണോ അത് താമസമാവും. അതാ പറയും, തുടർന്നുണ്ടാവുന്ന ആ കെട്ടുപാടുകൾ, അന്യർക്കുണ്ടാകുന്ന ആ നാശത്തെ. ഇപ്പോ നമ്മൾ പറഞ്ഞ ഉഗ്രകർമ്മങ്ങൾ അല്ലെ, അണ്വായുധങ്ങളെല്ലാം അവർ കണ്ടുപിടിച്ചിട്ട് ആ കണ്ടുപിടുത്തത്തിൽ എന്താണ് നേട്ടം? അതൊരു നേട്ടവും ഇല്ലല്ലേ. അതിൽ നിന്ന് എന്താണ്? മറ്റുള്ളവർക്ക് നാശമല്ലേ സംഭവിക്കുക. അപ്പൊ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ക്ലേശങ്ങൾ, അതായത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ എന്നുള്ള ആ ചിന്ത ഉണ്ടാവില്ല അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടം, അതാണ് സ്വാർത്ഥ മനോഭാവം. അപ്പൊ അതെല്ലാം അവഗണിക്കുകയാണ്. മറ്റുള്ളവർക്ക് ഞാൻ ചെയ്യുന്ന കർമ്മത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്നൊന്നും അവർ ചിന്തിക്കില്ല. അപ്പൊ ആ സ്വാർത്ഥ മനോഭാവത്തിൽ മറ്റുള്ളവർക്ക് ക്ലേശം ഉണ്ടാകുന്ന ആ കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായി, ആ ശാസ്ത്ര നിർദ്ദേശങ്ങൾ ഉണ്ടാവും, ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യണം എന്നൊക്കെ ശാസ്ത്രത്തിലുണ്ട്. പക്ഷെ എങ്കിലും ശാസ്ത്രത്തിനെതിരായി വ്യാമോഹം മൂലം, അതായത് ഒരുപാട് മിഥ്യ അഹംഭാവം, ഒരുപാട് ആ വ്യാമോഹം എന്ന് പറഞ്ഞാൽ അടക്കാനാവാത്ത ആഗ്രഹം കൊണ്ട് അവർ ചെയ്യുന്ന കർമ്മം എന്താണ്? താമസമായി തീരും. ഇനിയിപ്പോ ഭഗവാൻ ഇപ്പൊ എന്തായി? നമ്മൾ ദാനത്തെ കുറിച്ച് പഠിച്ചു, എന്താ പറയാ, ദാനല്ല, ത്യാഗത്തെ കുറിച്ച് പഠിച്ചു, കർമ്മത്തെ കുറിച്ച് പഠിച്ചു നമ്മൾ. ഇനിയിപ്പോ ഭഗവാൻ എന്താ പറയുന്നേ? ഇനിയിപ്പോ വീണ്ടും ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ് ബുദ്ധിയെ കുറിച്ച്. 3 രീതിയിലുള്ള ആ ബുദ്ധി എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ളത്, രാജസികമായിട്ടുള്ളത്, താമസികമായിട്ടുള്ള ബുദ്ധിയെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. എന്താ നമുക്ക് നോക്കാം. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്തെന്ന്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്തെന്ന്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്തെന്നും, പിന്നെ എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായത്. അപ്പൊ സാത്വികമായ ബുദ്ധി എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മളിപ്പോ പറഞ്ഞില്ലേ, ശാസ്ത്രവിധികൾ അനുസരിച്ച്, അതായത് ശാസ്ത്രത്തിൽ ചിലത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നിയമ എന്ന് പഠിച്ചില്ലേ, ചിലത് ചെയ്യണം, ചിലത് ചെയ്യാൻ പാടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല. അതാണ് നമ്മൾ പറയുന്നത്, ആ ബോധം നമുക്ക് ഉണ്ടായിരിക്കണം, ശരി തെറ്റ് എന്താണെന്നുള്ളത്. അതില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഒരാള് സമൂഹം എന്ന് പറഞ്ഞ എന്താണ്? ആ ശരി തെറ്റ് അറിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ അതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്തു കൂടാത്തത് എന്താണെന്നും, പിന്നെ ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തത് അതെന്താണെന്നും, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താ, ഇതെല്ലാം അറിയുന്നത് എന്താണ്? സാത്വികമായ ബുദ്ധി. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ആ ഒരു അവസ്ഥ വരില്ല. കാരണം അവർ നല്ല ബോധവാന്മാരായിരിക്കും. കാരണം അവർക്ക് നല്ലതുപോലെ അറിയാം. കാരണം അവർ ഒന്നുകിൽ ഭഗവാൻ ശാസ്ത്രത്തിൽ പറയുന്ന പോലെ ഭഗവാന്റെ പ്രതിനിധിയായ ഗുരുവിൽ നിന്ന് അവര് ആ ജ്ഞാനം വേണ്ടുന്ന രീതിയിൽ അവരെടുത്ത് ഇതുപോലെയാണ് അവർ പെരുമാറുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? അവർക്ക് ബുദ്ധിമുട്ട് വരില്ല. കാരണം അവർക്കറിയാം എന്താണ് എന്നെ ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധിപ്പിക്കുന്നതും എന്താണ് എന്റെ മോക്ഷത്തിന് കാരണമാകുന്നത്, അവർക്ക് നല്ലതുപോലെ ബോധ്യം ഉണ്ടാവും. അതുകൊണ്ട് അവർ ഈ ഗുണത്തിൽ പെടില്ല. ഒരിക്കലും അവർ ഈ ഗുണത്തിന്റെ ആ അടിമയിൽ അവർ നിൽക്കില്ല. കാരണം നമുക്കറിയാം, ഒന്നുകിൽ നമ്മൾ എന്താണ്? ഒരു മായയുടെ സേവകനായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ സേവകനായിരിക്കണം. അപ്പൊ നമ്മുടെ കയ്യിലുണ്ട് ആ സ്വാതന്ത്ര്യം, നമ്മൾ ആരായിത്തീരണം.
എത്തിച്ചേരുന്നത്. നമ്മൾ ഭഗവാന്റെ സേവകനാവണോ, അല്ലെങ്കിൽ മായാദേവിയുടെ ഭഗവാന്റെ എന്താ പറയാ നിർദ്ദേശം പ്രകാരം നമ്മളെ ബന്ധിക്കുന്ന മായാദേവി ഉണ്ട് ഇവിടെ. അപ്പൊ ആ മായാദേവിയുടെ സേവകനാകണോ എന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും എന്താണ്, അവർക്കറിയാം എന്റെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവര് അങ്ങനെയുള്ള കർമ്മങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് സാത്വികമായ ബുദ്ധി. ഇതൊക്കെ തിരിച്ചറിവുണ്ടായിരിക്കും അവർക്ക്. സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല തിരിച്ചറിവുണ്ടായിരിക്കും. അതാണ് സാത്വികമായ ബുദ്ധി. പിന്നെ രണ്ടാമത് പറയുന്നു രാജസികമായ ബുദ്ധി. അവർക്ക് എന്താണ്, പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് വേർതിരിച്ചറിയാനാവാത്ത ഒരു അവസ്ഥയാണ്. ഇവരുടെ ബുദ്ധിക്ക് എന്താണ്, ധർമ്മം എന്തെന്നോ അവർക്ക് വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ ധർമ്മത്തിനും അധർമ്മത്തിനും വ്യത്യാസം അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അവർ അങ്ങനെ പെരുമാറും. അവരുടെ അങ്ങനെ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ എന്താണ്, ആ ബുദ്ധിഹീനമായിട്ടുള്ള പ്രവൃത്തികളാണ് അവർ. കാരണം അവർക്ക് ആ ശരിക്കുള്ള ബുദ്ധി ഇല്ല. ശരിക്കുള്ള ബുദ്ധി എവിടെയാണ് നമുക്ക് കിട്ടുക? നമുക്ക് ജ്ഞാനം കിട്ടണമെങ്കിൽ, ഈ ബുദ്ധിയൊക്കെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്, അവിടെ ഭഗവാൻ പറയുന്നുണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ആ ഒരു ബുദ്ധി കിട്ടണത് എങ്ങനെയാണ്, ഗുരു മുഖാന്തരമാണ്. അപ്പൊ ഇവിടെ ഇവർക്ക് എന്താണ്, അവര് ബുദ്ധിഹീനരായിരിക്കും. അപ്പൊ അവർക്ക് ധർമ്മം എന്നാൽ എന്ത് അധർമ്മം എന്നല്ല എന്ത് ആ തിരിച്ചറിവില്ലാണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണ്, രാജസമായിട്ടുള്ള ഇതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, അവരുടെ ബുദ്ധി എന്താണ്, രാജസ ബുദ്ധിയാണ്. അവരുടെ ബുദ്ധിയാണ് രാജസം. പിന്നെ പറയുന്നു താമസമാകുന്ന ബുദ്ധി എന്താണ്. അപ്പൊ പറയുന്നു വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ. പിന്നെ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസിക ബുദ്ധി. അപ്പൊ ഇതെന്താ ഇവിടെ പറയുന്നത്, ഇവരിവിടെ നേരെ തിരിച്ചാണ്. ഇവിടെയൊക്കെ ഇവർക്ക് എന്താ സംഭവിക്കുന്നത്, ഇവര് ധർമ്മമായിരിക്കുന്ന കാര്യങ്ങളെ ഇവർ അധർമ്മമായി കണക്കാക്കും. പിന്നെ അധർമ്മമായ കാര്യങ്ങളെ ഇവർ ധർമ്മമായി കണക്കാക്കും. അപ്പൊ ഇവർക്ക് ഇവിടെയും പ്രശ്നം വ്യാമോഹം, അമിതമായ ആഗ്രഹം. അവർക്ക് എന്താണ്, അവർക്ക് ധർമ്മം അറിയുന്നില്ല. അപ്പൊ ധർമ്മത്തെ അധർമ്മമായി അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി ഈ താമസത്തിലുള്ള ആൾക്കാർക്കുണ്ട്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്, ഒരു മനുഷ്യനെ എന്താ പറയാ മഹത്വമായും കരുതും. പിന്നെ മഹാത്മാവിനെ ഇവരെന്ത് ചെയ്യും, അവരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനായി കരുതും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നേ, എന്താ പറയാ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, ഞാൻ മനുഷ്യന രൂപത്തിൽ ഞാൻ അവതരിക്കുമ്പോൾ ഇവർക്ക് എന്നെ അറിഞ്ഞുകൂടാ. ഭഗവാൻ പറയുന്നില്ലേ, അവജാനന്തി മാമൂഢ മാനുഷി തനും ആശ്രിതാഹ. അതായത് ഞാൻ മനുഷ്യരൂപത്തിൽ ഇവിടെ അവതരിക്കുമ്പോൾ ഇവർക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് മഹാത്മാനായ വ്യക്തികളെ ഇവര് സാധാരണക്കാരനായി കാണും. അതേപോലെ സാധാരണക്കാരനായ ഒരു വ്യക്തിനെ ഈ ഒരു മഹാത്മാവായിട്ടും കാണും. അപ്പൊ നേരെ തിരിച്ചാണ് ഇവർക്ക്. അസത്യത്തെ ഇവർ സത്യമായി കാണും, സത്യത്തെ ഇവർ അസത്യമായി കാണും, അധർമ്മത്തെ ധർമ്മമായി ധർമ്മത്തെ അധർമ്മമായി. അപ്പൊ ഇവർക്ക് അന്ധകാരത്തിലാണ് ഇവർക്ക് ആ വേർതിരിക്കാനുള്ള ആ വെളിച്ചമില്ല, ഇവരുടെ അടുത്ത് ആ ജ്ഞാനമില്ല. അപ്പൊ ഇവരുടെ ബുദ്ധി എങ്ങനെയാണ്, താമസികമായിട്ടുള്ള ബുദ്ധിയാണ് ഇവർക്ക്. അപ്പൊ സദാ ഇവരെങ്ങനെയാണ്, തെറ്റായ വഴിക്ക് തന്നെ ഇവരുടെ സഞ്ചാരം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭത്തെ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ എന്താ പറയാ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ ബ്രഹ്മഭൂത അവസ്ഥ എന്താണെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഇത് ബ്രഹ്മഭൂത അവസ്ഥ. നമ്മളിപ്പോ പറഞ്ഞു ബ്രഹ്മനിർവാണം എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അതായത് ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്നത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ആ 3 ഗുണങ്ങൾക്കും അതീതരായിട്ട് നമ്മൾ നിൽക്കും. അപ്പൊ നമുക്ക് സുഖ ദുഃഖങ്ങൾ ഭൗതികതയിലെ നമുക്കൊന്നും ബാധിക്കില്ല. അപ്പൊ എന്താണ് ഈ ബ്രഹ്മഭൂത അവസ്ഥ? അതായത് ഈശ്വരൻ പരിപൂർണനാണ്. ഈശ്വരനാരാണ്, പരിപൂർണനാണ്. അവന് ഒരു കുറവുമില്ല. ഭഗവാൻ എല്ലാം കൊണ്ടും പരിപൂർണനാണ്. നമ്മൾ ഈശോപനിഷത്ത് എന്ന ആ ഒരു പുസ്തകത്തിലെ ഒരു ശ്ലോകം വരും. അതായത് പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ എന്ന് പറയും. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാന്റെ അംശമായി ഞങ്ങളും പൂർണ്ണരാണ്. പക്ഷെ എപ്പോഴാണ് നമ്മൾ പൂർണ്ണാവസ്ഥയിൽ എത്തുന്നത്? അതായത് നമ്മൾ ഈ ഭൗതിക മാലിന്യങ്ങളെല്ലാം നമ്മുടെ ആ ജീവിതത്തിൽ നിന്ന് നീങ്ങുമ്പോൾ നമ്മളും ഭഗവാനെ പോലെ പൂർണ്ണാവസ്ഥയിൽ എത്തും. പക്ഷേ നമ്മൾ ഗുണത്തിൽ മാത്രമാണ്, പക്ഷെ അളവിലല്ല എന്ന് മാത്രം. അപ്പൊ നമ്മൾ ഗുണത്തിൽ ഭഗവാനെ പോലെ നമുക്ക് ആ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് സ്വാതന്ത്ര്യം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതേപോലെ എന്താ പറയാ ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കൃഷ്ണനെ കുറിച്ചല്ലാതെ നമുക്ക് യാതൊരു ചിന്തയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അവര് പരമ ആനന്ദം അനുഭവിക്കുന്നു. ശാശ്വതമായ ആനന്ദം അവർക്ക് കിട്ടുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ആനന്ദത്തിന്റെ പുറകിൽ നമ്മളൊക്കെ ഓടുകയാണ്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല ആനന്ദം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഭൗതികമായി ഈ ഗുണങ്ങളാൽ നമ്മൾ മലിനീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ടാണ് നമുക്ക് ശാശ്വത ആനന്ദം കിട്ടുന്നില്ല. അത് ക്ഷണികമാണ്. പക്ഷേ പറഞ്ഞില്ലേ, പരമ ആനന്ദം നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് എത്തണം.
ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഗുണങ്ങൾക്ക് അതീതരായി നിൽക്കുമ്പോൾ, നമുക്ക് ഈ അവസ്ഥയിൽ എത്താൻ പറ്റും. അപ്പൊ അവിടെ സുഖങ്ങളോ ദുഃഖങ്ങളോ അന്ന് നമുക്ക് വേർതിരിക്കാനില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അവിടെ സർവ്വഭൂതങ്ങളിൽ ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണാം, എല്ലാരും ആ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഈ ഓരോന്നിനെയും കാണുമ്പോൾ നമുക്കൊന്നും തോന്നില്ല, കാരണം അവർക്കൊക്കെ ഓരോ ശരീരം കിട്ടിയിട്ടേ ഉള്ളൂ. ഭഗവാന്റെ ആ അവരവരുടെ കർമ്മം അനുസരിച്ച് എല്ലാവരും ഓരോ ശരീരം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് അതിന്റെ ഉള്ളിലെ, നമുക്ക് അവരെയൊക്കെ കാണുമ്പോൾ എന്താ തോന്നുക? നമുക്ക് അവരുടെ ഉള്ളിലെ പരമാത്മാവിനെ കാണാൻ കഴിയും. അതായത് അപ്പൊ ഒരു ആന ആയിക്കോട്ടെ, ഒരു നായ ആയിക്കോട്ടെ, ഒരു സിംഹം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക? അതിന്റെ ഉള്ളിലുള്ള ആ പരമാത്മാവ്, അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ സർവ്വഭൂതങ്ങളിലും സമഭാവന ഉണ്ടാവും. നമ്മൾ ഉത്തമനെന്നോ അവരൊക്കെ അധമനെന്നോ ആ വേർതിരിക്കൽ ഉണ്ടാവില്ല. അപ്പൊ ഒരാൾ ഉത്തമനും പിന്നെ അധമനും ഒക്കെ ആകുന്നത് എന്താണ്? അതൊക്കെ ഓരോ സ്ഥിതികൾ, ഓരോ ഓരോ എന്താ പറയുക, ക്ഷണികങ്ങളായ ഒരു അവസ്ഥയാണ്. അതൊക്കെ ഓരോ കർമ്മം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഓരോ അവസ്ഥയാണ്. അപ്പൊ അവർക്ക് അധമനെന്നോ ഒരാൾ ഉത്തമനെന്നോ അങ്ങനെയുള്ള ഓരോ ചിന്തകളൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. പിന്നെ അയാൾ പൊന്നിനും കല്ലിനും ഒരേ അവസ്ഥയാണ് അവർ കൽപ്പിക്കുന്നത്. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥയിലെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. കൃഷ്ണനെ കുറിച്ചല്ലാതെ അവർക്കൊന്നും ചിന്തിക്കാൻ നേരമില്ല. കാരണം എപ്പോഴും സന്തുഷ്ടനായിരിക്കും. കാരണം ഭഗവാനെ കുറിച്ച് മാത്രമാണ് അവർക്ക് ചിന്ത. പിന്നെ ഭഗവത് സേവനത്തിൽ അവർ പൂർണ്ണമായി ആനന്ദം കണ്ടെത്തും. പിന്നെ അവര് ലാഭത്തിനായോ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നതോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അവർക്ക്. അവർക്കറിയാം കല്ലും വേറെയല്ല, മണ്ണും വേറെയല്ല, പിന്നെ ഒരു എന്താ പറയാ, സ്വർണത്തിന്റെ ഒരു കഷ്ണം കൊടുത്താലും അതും വേറെയല്ല അവർക്ക്. അപ്പൊ എല്ലാ കല്ലും പൊന്നും എല്ലാം ഒന്ന് തന്നെ അവരുടെ അവസ്ഥ, അവരുടെ കണ്ണിലെല്ലാം ഒന്നാണ്. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ വിശുദ്ധനായ ഒരു ഭക്തൻ ഇവിടെ എളുപ്പത്തിൽ എത്താൻ കഴിയും. കാരണം ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് ഈ അവസ്ഥയിലേക്ക് എങ്ങനെ എത്താൻ പറ്റും? നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ മാത്രമാണ്. നമ്മൾ എന്നോ ഒരു ദിവസം ഭഗവാനെ കുറിച്ച് ഓർക്കുക, എപ്പോഴോ ഒരു നേരം മാത്രം ഭഗവാനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് എത്താൻ കഴിയില്ല. കാരണം നിരന്തരം നമ്മൾ ആ പരിശീലിച്ചുകൊണ്ടേയിരിക്കണം ഭഗവത് സേവനം. എപ്പോ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കാനായിട്ട് ഹരിനാമം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സും ശരീരവും ബുദ്ധിയും ഒക്കെ ശുദ്ധീകരിക്കപ്പെടുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്, ബ്രഹ്മഭൂതാവസ്ഥയിൽ ഒരാള് വളരെയധികം പരമാനന്ദത്തിലായിരിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ എപ്പോഴും എന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നു അദ്ദേഹം. ഭക്ത്യാ മാമപി ജാനാതി യാവാന്യാശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതാണ് ഇപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഭക്ത്യാ മാമപി ജാനാതി. ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്. നമുക്കറിയാം ഭഗവത്ഗീതയിൽ മുഴുവനും ഭഗവാൻ ഭക്ത്യ എന്നുള്ള ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? ഇപ്പൊ നമ്മള് എന്താ പറയാ, 9-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയും യോമേ ഭക്ത്യ. അവിടെയും ഭക്തിയാ പറയുന്നുണ്ട്. ഭക്തിയിൽ നിന്ന് നീ തരുമ്പോൾ ഞാൻ സ്വീകരിക്കും. എന്തും കൊടുക്കുമ്പോൾ നമ്മൾ ഭക്തി കൊണ്ടായിരിക്കണം കൊടുക്കുക. അപ്പം ഇവിടെ ഭഗവാൻ ഒരിക്കലും ചിന്തിക്കില്ല ഞാൻ മനുഷ്യൻ എന്തെങ്കിലും ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം ഞാൻ സ്വീകരിക്കുന്നു. ഇവിടെ ഗജേന്ദ്രനെ കാണാം ചിത്രത്തിൽ. ഗജേന്ദ്രൻ ആരാണ്? ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്ന എന്ന രാജാവായിരുന്നു. ശാപത്താൽ അദ്ദേഹം എന്തായി? ഒരു ആനയായി തീർന്നു. പക്ഷെ എങ്കിലും ആനയായി തീർന്നപ്പോഴും ആ ബോധം വന്നു. ആ ഭക്തിയുടെ സേവനം, അതാണ് പറഞ്ഞത്, അത് ശാശ്വതമായ സേവനമാണ്. ആ സേവനത്തെ കുറിച്ച് ഓർക്കാൻ കഴിഞ്ഞു. ആ എന്താ പറയാ, ഒരു ആനയുടെ ആ ശരീരം വെച്ചുകൊണ്ട് തന്നെ രാജാവിന് എല്ലാം ഓർമ്മ വന്നു. ഓർമ്മ വന്നപ്പോ ആ ആന എന്താ ചെയ്തേ? ആ കുളത്തിലുള്ള ഒരു പൂവ് ഭഗവാൻ അർപ്പിച്ചു. പക്ഷെ ആ പൂർണ്ണ മനസ്സോടെ ഭക്തിയോടെ അർപ്പിച്ചപ്പോ ഭഗവാൻ സ്വയം ഇറങ്ങി വരല്ലേ ചെയ്ത്. എന്നിട്ട് ഗജേന്ദ്ര മോക്ഷം കൊടുക്കാണ്. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോ ഭക്ത്യാ മാമഭിജാനതി, എന്നെ ഭക്തി അല്ലാതെ അറിയാൻ കഴിയില്ല. ഭഗവാൻ അത് ഉറപ്പിച്ചു പറയണേ. ഭക്തി സേവനം കൊണ്ട് മാത്രം. ഭക്തി എന്ന് പറയുമ്പോ എന്താണ്? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഭക്തി എന്ന് പറയുമ്പോൾ വെറും ഭക്തിയല്ല, അപ്പൊ അവിടെ സേവനം ഉണ്ടായിരിക്കണം. ആ ഭക്തിയുടെ സേവനം നമ്മൾ പറഞ്ഞ നവവിധ ഭക്തി, ആ 9 രീതിയിലുള്ള ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതൊക്കെയാണ് 9 രീതിയിലുള്ള ഭക്തി നമ്മൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ മാത്രമാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ കഴിയൂ. മാത്രമാണ് ഒരാൾക്ക് ബോധ്യപ്പെടുക ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്നും. ആ ഭക്തി കൊണ്ട് മാത്രമാണ് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് എന്ത് പറ്റും നമുക്ക്? അപ്പൊ ദൈവ സാമ്രാജ്യം, ഭഗവാൻ പറയുന്നു, എന്റെ അടുത്തേക്ക് എത്താം. വിശതേ തദനന്തരം. അപ്പൊ ഇവിടെ പറയുന്നു എന്റെ അടുത്തേക്ക് എത്താൻ പറ്റുമെന്നുള്ള ആ വാക്ക് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ വിശത്തെ എന്നുള്ള വാക്കും ഉപയോഗിക്കുന്നുണ്ട്. ഈ വിഷത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് ഉൾപോകുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? ആ അസ്തിത്വം ഇല്ലാതാകുന്നില്ല. ഇപ്പൊ അദ്വൈത സിദ്ധാന്തികൾ എന്താ പറയുന്നത്? അവർ ഈ അവ്യക്ത രൂപമായ ഭഗവാന്റെ അവ്യക്ത രൂപമായ ബ്രഹ്മം, അതായത് ഭഗവാന്റെ ആ വെളിച്ചം, ശരീരത്തിൽ നിന്ന് വെളിച്ചം വരുന്നത്, അതാണ് ഭഗവാൻ എന്ന് അവർ വിചാരിക്കുന്നു. അദ്വൈത സിദ്ധാന്തികൾ അവരെന്ത് പറയുന്നു? ആ വെളിച്ചത്തിലേക്ക് അവർ ലയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പറഞ്ഞു സായുജ്യമുക്തി. പക്ഷെ അതല്ല ഇവിടെ, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. വിഷത്തെ തദനന്തരം എന്ന് പറഞ്ഞാല്
നമ്മൾ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് ഉൾപോകുന്നു. പക്ഷെ നമ്മുടെ ആ വ്യക്തിത്വത്തെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. നമ്മുടെ ആ വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വം നമ്മൾ അവിടെ നിലനിർത്തും. ഭഗവാന്റെ നമ്മൾ അംശങ്ങളാണ് എന്നും പറഞ്ഞ് നമ്മൾ ഭഗവാനിലേക്ക് ഒന്നാകാനല്ല അവിടെ പോകുന്നത്. അപ്പോ അവിടെ ചെന്നാലും നമ്മുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് നമ്മൾ എന്താണ് നമ്മുടെ ആ മൂല സ്വരൂപത്തിലേക്ക് നമ്മൾ വരികയാണ്. എന്താണ് മൂലസ്വരൂപം? നമ്മുടെ മൂലസ്വരൂപം ജീവേര സ്വരൂപഹൈ കൃഷ്ണേര നിത്യദാസ. അതാണ് മൂലസ്വരൂപം. എന്താണ്? ഈ ജീവാത്മാവിന്റെ ഒരു നിത്യ സ്വഭാവം, മൂല സ്വരഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നിത്യ സേവകനാണ്. അത് നമ്മൾ മോക്ഷം കിട്ടിയാലും ശരി, ഇവിടെ ആയാലും നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം ഇവിടെ വരുമ്പോൾ. പക്ഷെ നമ്മൾ മുക്തി കിട്ടി, നമ്മൾ മോക്ഷം കിട്ടി, നമ്മൾ ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ ഇല്ലാതാകുന്നില്ല. നമ്മൾ എന്താണ്? നമ്മുടെ ഈ മൂല സ്വരൂപത്തിലേക്ക് നമ്മൾ പുനഃപ്രതിഷ്ഠാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത് അവിടെ ഭഗവാന്റെ സാമ്രാജ്യത്തിൽ. അപ്പൊ അവിടെ എത്തി നമ്മുടെ നിത്യ സേവകനായ ആ ഒരു സ്വരൂപത്തിൽ നമ്മൾ ഭഗവാനെ സേവനം തുടരും. അവിടെ ഭക്തിയുടെ സേവനം വീണ്ടും മോക്ഷത്തിന് ശേഷവും തുടരുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ഇപ്പോ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഇപ്പൊ ഒരു പച്ചക്കിളി പച്ച മരത്തിലേക്ക് ചെന്നിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ആ പച്ചക്കിളി ഇല്ലാണ്ടായി എന്ന് പറയുന്നുണ്ടോ? പച്ചക്കിളി മരത്തിലേക്ക് ചേർന്നു ഒന്നായി എന്ന് പറയുന്നുണ്ടോ? മരത്തിൽ ഒന്നായി എന്ന് പറയുന്നില്ല. പച്ചക്കിളി പച്ച മരത്തിലേക്ക് ഇരിക്കുമ്പോൾ അത് എന്തിനാ അവിടെ ചെന്നിരിക്കുന്നത്? അത് ഫല ആസ്വാദനത്തിനാണ്. അത് ഫലങ്ങളെ കഴിക്കാൻ വേണ്ടി അവിടെ ചെന്നിരിക്കുന്നു. അതുപോലെ അപ്പൊ ആ പച്ചക്കിളി മരവുമായിട്ട് ഒന്നായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ പച്ചക്കിളി അവിടെ ചെന്നിരുന്ന് ആ ഫലങ്ങളെ ആസ്വദിക്കുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാർ എന്താ ചെയ്യുന്നത്? വിശുദ്ധ സത്വത്തിൽ ഉണ്ടായിട്ട് ഇവിടെ നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പോകുന്നു. വിശതേ തദനന്തരം അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഈ സ്വന്തം വ്യക്തിത്വം നമ്മൾ നിലനിർത്തിക്കൊണ്ട് മൂലസ്വരൂപമായ ഭഗവാന്റെ നിത്യ സേവകൻ എന്ന നിലയിൽ നമ്മൾ ഭഗവാനെ നിരന്തരം സേവനം അനുഷ്ഠിച്ചുകൊണ്ടേ പോകുന്നു. അതാണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. എന്നിട്ടിപ്പോ നമുക്ക് ഇനി അടുത്തത് നോക്കാം. സർവകർമ്മണ്യാപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാതവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഭഗവാൻ ഒരുപാട് നമുക്ക് എല്ലാ അധ്യായങ്ങളിലും ഭഗവാൻ ഇങ്ങനെ പറയുന്നു അല്ലെ. എത്ര നമുക്ക് വാഗ്ദാനം നൽകുന്നു. അതായത് എന്റെ അടുത്തേക്ക് വരാം, ഇങ്ങനെ ചെയ്താൽ എന്റെ അടുത്തേക്ക് വരാൻ പറ്റൂ, ഇങ്ങനെ ചെയ്താൽ എന്റെ സാമ്രാജ്യം കിട്ടും, ഇങ്ങനെ ചെയ്താൽ എന്റെ സംരക്ഷണം നിനക്ക് കിട്ടും. ഇഷ്ടം പോലെ പറഞ്ഞു തരാണ് ഭഗവാൻ. പറഞ്ഞാണ് എങ്ങനെയാണ് വഴികൾ പറഞ്ഞു തരാണ് ഭഗവാന്. കാരണം നമ്മളിവിടെ വന്നു കഴിഞ്ഞു, നമുക്കിവിടെ ജീവിക്കാൻ അറിയുന്നില്ല, എങ്ങനെ ജീവിക്കണം എന്ന് നമുക്കറിയില്ല. നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് അറിയണം ഇവിടെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന്. കാരണം നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നിഷ്ടം പോലെ തോന്നിയ പോലെ നമ്മൾ ജീവിതം ജീവിച്ച് നമ്മളൊരു സാധാരണ ഒരു മൃഗത്തെ പോലെ ജീവിച്ച് നമ്മുടെ ജീവിത ഉദ്ദേശ്യം മനസ്സിലാക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും. അതുകൊണ്ടാണ് ആ ഗുരുവിനെ സമീപിച്ച് നമ്മൾ അവരെന്താ ഭഗവാൻ പറയുന്നത് ഭഗവത്ഗീതയിൽ അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉദ്ദേശ്യശുദ്ധി അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, സദാ ഭഗവാന്റെ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാൽ. അതുകൊണ്ടല്ലേ ഇപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. പ്രവൃത്തികളിൽ ഏർപ്പെട്ട്, അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞൂടെ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ അമ്പലത്തിൽ ഒരു നേരം പോയി വന്നിരുന്ന ഭക്തിയായോ? ആയില്ല. കാരണം ഭക്തി എന്ന് പറയുന്നത് നമ്മൾ അവിടെ അമ്പലത്തിലേക്ക് പോകുന്നത് എന്താ? അവിടെയും നമ്മൾ 100 കാര്യങ്ങൾ ഭഗവാനോട് അവതരിപ്പിക്കും അല്ലെ. നമുക്ക് ആ പ്രശ്നമുണ്ട്, നമുക്ക് ഈ പ്രശ്നമുണ്ട്, നമുക്ക് പലതും നമ്മൾ ചോദിക്കും ഭഗവാനോട്. അതിനാണോ നമ്മൾ ചെല്ലുന്നത് ഭക്തി? ഇതാണോ ഭക്തി? അല്ല. ഇതൊരു ബിസിനസ് പോലെയല്ലേ. നീ അത് ചെയ്താൽ ഞാൻ ഇത് ചെയ്യുമെന്ന് പറയുന്ന ഒരു ബിസിനസ് ആയിപ്പോയി. പക്ഷെ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാൻ പറയുന്നു, ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന ആ വിശുദ്ധ ഭക്തന്. നമ്മൾ ഭക്തൻ എന്ന് പറയുമ്പോൾ അവൻ വെറുതെ ഇരിക്കുന്നില്ല, അവൻ എപ്പോഴും ഭക്തിയുടെ സേവനത്തിലാണ്. പക്ഷെ അത് എന്താണ്? അകർമ്മമാണ്. അവിടെ കർമ്മത്തിനോ ഫലത്തിനോ ആസക്തിയില്ലാതെ അവൻ സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ആവുമ്പോ എന്താ സംഭവിക്കുക? ഭഗവാന്റെ കാരുണ്യം ലഭിക്കും നമുക്ക് ഭഗവാന്റെ. കാരണം ഭഗവാൻ ഉള്ളിലുണ്ടല്ലോ. ഭഗവാൻ പറഞ്ഞില്ലേ, ആ ബുദ്ധിയൊക്കെ ഞാൻ നിനക്ക് നൽകുന്നു, ഭഗവാൻ തരുന്നു. അപ്പൊ നമുക്ക് വേണ്ടുന്ന ബുദ്ധി ഭഗവാൻ തന്ന് നമ്മളെ ആ കാരുണ്യം നൽകി. കാരണം അല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഭഗവാൻ പറഞ്ഞു, ദൈവീ പ്രകൃതി ആശ്രിതാഹ. ആരാണോ ഭക്തൻ അവനെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ ദൈവീ പ്രകൃതിയുടെ സംരക്ഷണത്താലാണ്. അല്ലാത്തവരാരുടെ സംരക്ഷണത്തിലാണ്? അല്ലാത്തവർ മായാദേവിയുടെ കയ്യിലാണ്. അപ്പൊ മായാദേവി എന്ന് പറഞ്ഞ ആരാണ്? 3 ഗുണങ്ങളുണ്ട് അവിടെ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്, നിനക്ക് ഏത് വേണോ നീ തീരുമാനിച്ചെടുക്കുക. എന്റെ സംരക്ഷണം വേണോ മായാദേവിയുടെ സംരക്ഷണം വേണോ? കാരണം മായാദേവി എന്ന് പറഞ്ഞ 3 ഗുണങ്ങളുടെ പിടിയിലാണ് നമ്മൾ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഭഗവാൻ അപ്പൊ മായാദേവി നമ്മളെ ഉപദ്രവിക്കില്ല. അപ്പൊ എന്താണ്? നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലായിപ്പോയി. അതാണ് ഭഗവാൻ പറഞ്ഞത്, കാരുണ്യത്താലും സംരക്ഷണത്താലും ഭഗവാൻ നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർക്ക് കിട്ടില്ല, അത് അനുഭവിച്ചറിയാൻ പറ്റില്ല. അതാണ് അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം. ഭഗവാന്റെ ധാമം ശാശ്വതമായ ധാമം. അതാണ് ഭഗവാൻ പറഞ്ഞ യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമം പരമം മമ. അതാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരണ്ട, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാണ്. അതാണ് ഭഗവാന്റെ ആ പരമമായ ധാമത്തിലേക്ക് എത്തുന്നതിന്റെ ഗുണം.
നമുക്ക് ജീവിതത്തിൽ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. കാരണം നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങൾ നമുക്കറിയില്ല. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. എന്താ പറയാ, അതിന്റെ പ്രതിഫലം നമുക്കറിയാം. ഓരോ കർമ്മത്തിനും അതിൻ്റെതായ പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ആ ഫലങ്ങൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തരുന്നതായിരിക്കാം. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, അതനുസരിച്ച് ഭഗവാൻ നമ്മുടെ ആ ഇന്റൻസിറ്റി നമ്മൾ പറയില്ല, അതായത് അതിന്റെ ആ ഒരു തീവ്രത ഭഗവാൻ കുറച്ച് തരും. അതായത് നമുക്ക് ഒരുപാട് കിട്ടണമെങ്കിൽ അതിന് ചെറിയ തോതിൽ മാത്രമേ നമുക്ക് ഭഗവാൻ അതിന്റെ ആ ഒരു ഇത് നൽകുള്ളൂ. കാരണം എന്താ, നമ്മൾ തിരിച്ചറിയണം. ഇതൊക്കെ ഈ ഒരു നമ്മുടെ ആ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ എന്താ പറയാ, ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയായിട്ട് നമ്മൾ കാണണം. കാരണം ആ ദുഃഖം വരുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് അടുക്കാൻ കഴിയുക. കാരണം ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ് ഭഗവാന്റെ. നമ്മുടെ ആ വിശ്വാസം എത്രത്തോളം ഭഗവാനിൽ ഉണ്ട് എന്നുള്ളത്. അതാണ് ശാശ്വതമായ പരമപദം നമുക്ക് വേണമെങ്കിൽ, ശാശ്വതമായ ആനന്ദം നമുക്ക് വേണമെങ്കിൽ നമ്മൾ എന്താണ്, ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചേ മതിയാവും. ഹരി. മച്ചിത്ത സർവ ദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്വം അഹങ്കാര നാശോഷ്യസി വിനംശസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കണ്ടെത്തുന്ന ബദ്ധ ജീവത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് തന്റെ അഭിമതം അനുസരിക്കാതെ എന്താ പറയാ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാൻ രണ്ട് കാര്യം പറഞ്ഞുതരാണ്. അതായത് എന്നെ നല്ലതുപോലെ ഭഗവാനെ കുറിച്ച് നല്ലതുപോലെ ബോധവാനായി നമ്മൾ പ്രവർത്തിക്കും. എന്താണ്, നമുക്കത് ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങൾ, നമുക്കറിയാം ഭൗതിക ക്ലേശങ്ങള്, ആധ്യാത്മിക, ആദിഭൗതിക, എന്താ പറയാ ആദി ദൈവിക, ഈ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് എന്താ പറയാ ഭഗവാൻ നമ്മളെ മോചിപ്പിക്കും. അതിജീവിക്കാൻ നമുക്കുള്ള ആ ശക്തി ഭഗവാൻ തരും. അങ്ങനെയാണ്. പക്ഷെ അതല്ല നമ്മൾ ആ ബോധത്തോടെ അല്ല നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ, മിഥ്യ അഹങ്കാരം കൊണ്ട് നമ്മൾ സ്വന്തം അഭിമതം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം എന്താണ്, നാശമാണ് ഫലം. ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ ചിത്രത്തിൽ ആരാ കാണുന്ന, ഇവിടെ ജഗായ് മതായ് എന്ന ജ്യേഷ്ഠനും അനിയനാണ്. ഈ രണ്ടുപേരെന്താണ്, അവർക്ക് വേണ്ട തമോ ഗുണത്തിലായിരുന്നു. അതായത് എപ്പോഴും മദ്യപിച്ച് നടക്കുക, പിന്നെ മാംസം ഭക്ഷിക്കുക, പിന്നെ വേണ്ടാത്ത കർമ്മങ്ങളിൽ ഏർപ്പെടുക, പിന്നെ ഇങ്ങനെയുള്ള ആ ഒരു എന്താ പറയുക തമോ ഗുണത്തിലായിരുന്നു ഈ രണ്ട് ജ്യേഷ്ഠനും അനിയനും. അപ്പൊ ഭഗവാൻ കലിയുഗത്തിലെ ചൈതന്യ പ്രഭുവായിട്ട് അവതരിക്കുമ്പോൾ ഭഗവാന്റെ സന്തത സചാരി, നമുക്കറിയാം 5 പേരുണ്ടല്ലോ, ആ 4 പേരും. അതിലെ ഒരാളാണ് ഇത് പറയുന്നത് നിത്യാനന്ദ. അടുത്ത് കാണുന്ന നിത്യാനന്ദ അതാരാണ്, ബലരാമനാണ്. അപ്പൊ ഈ ബലരാമൻ എന്താണ്, ഭഗവാൻ വന്ന ഉദ്ദേശ്യം എന്തായിരുന്നു, കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ എന്നാണ് ഭഗവാന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എന്താണ്, ഈ നിത്യാനന്ദ പ്രഭുവാണ് എല്ലായിടത്തും ചെന്ന് ഓരോ വീട്ടിലേക്കും ചെന്ന് ഇങ്ങനെ പറയാണ്, കലിയുഗത്തിൽ വേറെ രക്ഷയില്ല, ഹരിനാമം മാത്രമേ ഒരു വഴിയുള്ളൂ. അപ്പൊ ഹരിനാമം ജപിക്കൂ എന്ന് അവരുടെ അടുത്ത് ഇങ്ങനെ ചെന്ന് പറയും. അങ്ങനെ ഈ ഒരുപാട് മദ്യപിച്ച ഈ 2 ആൾക്കാരുടെ അടുത്തും ചെന്നിട്ട് പറയാണ്, ആ ഹരിനാമം ജപിക്കൂ, നിങ്ങൾ ഹരിനാമം ജപിക്കൂ, കാരണം കലിയുഗത്തിൽ വേറെ രക്ഷയില്ല. കാരണം അവർ തമോ ഗുണത്തിലായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താ പറയാ, നിത്യാനന്ദ പ്രഭുവിന് സഹതാപം തോന്നാണ്. അവരെങ്ങനെയെങ്കിലും എന്താ പറയാ ആ തമോ ഗുണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ ഭക്തി ചെയ്യട്ടെ, ഭഗവാന്റെ ആ നാമം ഉച്ചരിക്കട്ടെ എന്നുള്ള ആ ഒരു സഹതാപം, അനുകമ്പം കൊണ്ട് പോവാണ്. എന്നിട്ട് പറയുമ്പോ എന്തായി, ആ 2 ജ്യേഷ്ഠന്മാർക്കും ഇഷ്ടപ്പെടില്ല. ആ ഹരിനാമത്തെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരാണ്. ദേഷ്യം വന്ന് ആദ്യം അവരെ പേടിപ്പിച്ച് ഓടിച്ചു കളയും, ആരെ, നിത്യാനന്ദ പ്രഭുവിനെ എല്ലാരും. പിന്നീട് വീണ്ടും കരുണ കൊണ്ട് വീണ്ടും ബലരാമൻ എന്ന നിത്യാനന്ദ പ്രഭു വീണ്ടും ചെന്ന് അവരോട് പറയാണ്, ഇങ്ങനെ ഹരിനാമം ജപിക്കൂ എന്ന്. അപ്പൊ അവർക്ക് ദേഷ്യം വന്നപ്പോ എന്താണ്, അതിൽ ഒരാൾ എന്ത് ചെയ്തു, ആ നിത്യാനന്ദ പ്രഭുവിന്റെ തലയ്ക്ക് എന്താ പറയാ ഒരു സാധനം എടുത്ത് ഇങ്ങനെ തലയ്ക്ക് അടിക്കുകയാണ്. അടിച്ചപ്പോ ഭഗവാന്റെ നെറ്റിയിൽ നിന്ന് ചോര വരികയാണ്. ഭഗവാന്റെ അതായത് എന്താ പറയാ ബലരാമന്റെ നെറ്റിയിൽ നിന്ന് ചോര വരികയാണ്. അപ്പൊ ഈ കാര്യം അറിഞ്ഞതും ആരാണ്, ചൈതന്യ മഹാപ്രഭു ആരാണ്, സ്വയം കൃഷ്ണനാണ്. അപ്പോ ആ കാര്യം അറിഞ്ഞതും അവിടേക്ക് എത്തുകയാണ്. ആര്, ചൈതന്യ മഹാപ്രഭു അവിടെ എത്തിയിട്ട് സ്വയം ഭഗവാൻ എന്ന ആ ഒരു നിമിഷത്തിൽ ഞാൻ ചൈതന്യ മഹാപ്രഭുവാണെന്ന് മറന്ന് ആ ഒരു നിമിഷം കൊണ്ടാണ് സുദർശന ചക്രം വരുത്തുന്നത് കയ്യിലേക്ക്. അപ്പൊ ആ സുദർശന ചക്രം വന്ന് അവരെ ആ എന്താ പറയാ അവരെ നിഗ്രഹിക്കാൻ പോവാണ്. അപ്പോഴേക്കും നിത്യാനന്ദ പ്രഭു പിടിക്കുകയാണ്, അതായത് ബലരാമൻ പിടിക്കുകയാണ് കൃഷ്ണനെ വേണ്ടാന്ന്. ഇത് കാരണം കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം എന്താണ്, കരുണ അവതാരമാണ്. അപ്പൊ ഇവിടെ കരുണയാണ് കൊടുക്കേണ്ടത്, അല്ലാണ്ട് അവരെ നമ്മൾ എന്താ പറയാ നിഗ്രഹിക്കല്ല വേണ്ടത് എന്നും പറഞ്ഞു തടയാണ് ചെയ്യുന്നത് ഭഗവാനെ. അതായത് ചൈതന്യ മഹാപ്രഭുവിനെ ബലരാമൻ, അതായത് നിത്യാനന്ദ പ്രഭു തടയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ തടഞ്ഞു നിർത്തി. അപ്പൊ എന്താണ്, ഇവർ 2 പേർക്ക് ബോധം വരികയാണ്. അതായത് ഭഗവാന്റെ ആ കയ്യിലെ സുദർശന ചക്രം കണ്ടപ്പോഴത്തേക്കും മനസ്സിലായി ഇത് ആരാണെന്ന് മനസ്സിലായി. അപ്പോ 2 പേരും കാലിൽ വീണ്
ക്ഷമ യാചിക്കുകയാണ്. ക്ഷമ യാചിച്ച അവസാനം അവർക്ക് ആ കരുണ, ഭഗവാന്റെ കരുണ ലഭിക്കുകയാണ്. അങ്ങനെ അതാണ് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ എന്ത് പറഞ്ഞാലും ഭഗവാൻ സഹിക്കും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഭഗവാൻ സഹിക്കില്ല, ഒട്ടും സഹിക്കില്ല. കാരണം അപ്പൊ ആ നിജവൃത്യ ഭാഷിതം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ ഭഗവാൻ എന്തും ചെയ്യും, എന്തും ചെയ്യും. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനോട് പോലും പറയാ, കൗന്തേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യത്തി. അതായത് അർജുനോട് പറയുന്നു, നീ ചെന്ന് എല്ലാവരോടും പറ, അതായത് എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന്. അതാണ് ഭഗവാൻ, അത്രയും ഭക്ത വത്സലനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് അപ്പൊ അവസാനം ഇങ്ങനെയാണ് അവർ രണ്ടുപേരും അവസാനം ബോധോദയം ഉണ്ടായി അവര് നല്ല വഴിക്ക് വരികയാണ്. അവസാനം ഹരിനാമം സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതാ പറയണേ, മിഥ്യ അഹങ്കാരം കൊണ്ട് തന്റെ അഭിമതം അനുസരിച്ച് അങ്ങനെ പോകുന്നവരുടെ അവസ്ഥ എന്താണ്? നാശമാണ് ഫലം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി ബ്രഹ്മയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഈ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മുടെ എല്ലാം ശരീരം, അതായത് മനുഷ്യ ശരീരമായിക്കോട്ടെ, മൃഗത്തിന്റെ ശരീരമായിക്കോട്ടെ, ഒരു പക്ഷിയുടെ ശരീരമായിക്കോട്ടെ, എല്ലാം ഒരു യന്ത്രമാണ്. യന്ത്രം എന്ന രീതിയിൽ ഇതിന്റെ ഉള്ളിൽ എന്താണ്? ഒരു ആത്മാവ് ഇട്ടിരിക്കുകയാണ് ഭഗവാൻ ഭൗതിക പ്രപഞ്ചം ഒരു അമ്മയെ പോലെ നമുക്കൊരു എന്താ പറയാ, നമുക്ക് ജന്മം നൽകുകയാണ്. നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് ഓരോ ശരീരങ്ങൾ തരികയാണ് ഭൗതിക പ്രകൃതി. പക്ഷെ അതിന്റെ പിതാവാരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഓരോ ശരീരം കിട്ടാണ്. ഇപ്പൊ ഒരു ആനയുടെ, ഒരു പശുവിന്റെ, ഒരു നായയുടെ, ഒരു കുരങ്ങന്റെ ഒക്കെ ശരീരം നമുക്ക് കിട്ടാണ്. പക്ഷെ ഇതൊക്കെ ഒരു യന്ത്രം എന്ന പോലെ. അതിന്റെ ഉള്ളിൽ ആരാണ്? ആത്മാവുണ്ട്. എല്ലാത്തിന്റെ ഉള്ളിലും ആത്മാവുണ്ട്. ഭഗവാൻ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഉള്ളിലും ജീവാത്മാവിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതയായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളെ എന്താ ചെയ്യുന്നത്? ഭ്രമണം എന്ന് പറഞ്ഞാൽ ആ സഞ്ചരിക്കുന്നത്, അത് ചലിക്കുന്നത്. ആ യന്ത്രം ഇപ്പൊ ചലിക്കുന്നത് എങ്ങനെയാ? അത് ആരുടെ സഹായത്തിലാണ്? ഭഗവാന്റെ സഹായത്താലാണ് നമ്മൾ ചലിക്കുന്നത്. അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ നിയന്ത്രിക്കുകയാണ് നമ്മളെയൊക്കെ. ഇപ്പൊ നമുക്കൊരു അലാം ക്ലോക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ക്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ അത് നടക്കണമെങ്കിൽ എന്താണ്? അതിലൊരു ബാറ്ററി വേണം, അല്ലെ? ബാറ്ററി ഇടുമ്പോൾ നമുക്ക് ആ ക്ലോക്ക് നടക്കും. ആ ക്ലോക്ക് നടക്കുമ്പോൾ അത് ബാറ്ററി ഊരിക്കഴിഞ്ഞാൽ ക്ലോക്ക് നടക്കില്ല. അതേപോലെ ഭഗവാൻ ഉണ്ട്. ഭഗവാൻ നമ്മുടെ ഉള്ളിലൊക്കെ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ ശരീരമാകുന്ന യന്ത്രത്തെ നിയന്ത്രിക്കുകയാണ് ഭഗവാൻ. അത് നമ്മുടേതല്ല, അത് എന്താ പറയാ, പ്രാണികളുടെ ആയാലും പക്ഷികളുടെ ആയാലും ഭഗവാൻ ചരാചരം, അതായത് ഈ കാണുന്ന 84 ലക്ഷം ജീവജാലങ്ങളുടെയും എന്താ പറയാ, ആ യന്ത്രം എന്ന ആ ശരീരത്തെ ഭഗവാൻ നിയന്ത്രിക്കുകയാണ്. അതാണ് ഭഗവാൻ പറയുന്നത്, യന്ത്രാരൂഢാനി മായയാ. അപ്പൊ ഓരോരുത്തരും നമ്മളിങ്ങനെ നടക്കുന്നു, ആന നടക്കുന്നു, പശു നടക്കുന്നു, എല്ലാം നടക്കുന്നു. എങ്ങനെയാണ്? അതൊരു യന്ത്രമാണ്. പക്ഷെ ആ യന്ത്രത്തെ നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാനാകുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മസമർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് എന്താ പറയാ, നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ എന്താണ് ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്? എന്താ പറയാ, ചൂലൊക്കെ പിടിച്ചു നിൽക്കുന്ന ആരാണ്? രാജാവാണ്, പ്രതാപരുദ്ര രാജാവാണ്. ഇത് ഒറീസയിലെ എന്താ പറയാ, ജഗന്നാഥ് പുരി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അപ്പൊ എന്താ പറയാ, കുറച്ചു പേർക്ക് അറിയുണ്ടാവും ഇത്. അപ്പൊ അവിടുത്തെ ജഗന്നാഥ് പുരി എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിലെ രഥോത്സവം ഉണ്ട്. വളരെയധികം എന്താ പറയുക, പ്രശസ്തമായ രഥോത്സവമാണ് ജഗന്നാഥ് പുരി രഥോത്സവം. അപ്പൊ അവിടുത്തെ രാജാവാണ് പ്രതാപരുദ്ര രാജാവ്. ഈ ഭഗവാൻ അത് കൃഷ്ണനാണ്. കൃഷ്ണന്റെ ആ കണ്ണുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അല്ലെ? ഭയങ്കര വിടർന്ന കണ്ണുകളായിട്ടാണ് ഭഗവാൻ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ ആ ജഗന്നാഥ് പുരിയിലെ ഈ രൂപത്തിലാണ് അവിടെ കൃഷ്ണൻ നിൽക്കുന്നത്. അതായത് അവിടെ എന്താ പറയുക, ദാരു ബ്രഹ്മൻ എന്ന് പറയും. ആ മരത്തിന്റെയാണ് രൂപം. അർച്ചാവിഗ്രഹം എങ്ങനെയാണ്? മരത്തിന്റെ രൂപമാണ്. അപ്പൊ ദിവ്യമായ മരമാണ് ആ ദാരു ബ്രഹ്മൻ എന്ന് പറയും അതിനെ. ഭഗവാൻ പറഞ്ഞല്ലോ, ഞാൻ 8 വിധത്തിൽ ഞാൻ അർച്ചാവിഗ്രഹമായിട്ട് വരുന്നു എന്ന്. മരമാവട്ടെ, ലോഹമായാലും, മണ്ണിന്റേതായാലും, ഒരു ചിത്രമായാലും എന്നെ നിങ്ങൾ സേവനം അനുഷ്ഠിക്കാന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇത് ദാരു ബ്രഹ്മൻ എന്ന ആ മരത്തിന്റെ രൂപത്തിലാണ് ഭഗവാൻ അവിടെ. അപ്പൊ ഇങ്ങനെ വിടർന്ന കണ്ണുകളാണ്. അതായത് വൃന്ദാവനത്തിലെ ആ ആൾക്കാരെയൊക്കെ വിട്ടുപിരിഞ്ഞു നിന്ന് ദ്വാരകയിൽ നിൽക്കുമ്പോഴത്തെ ഭഗവാൻ എന്താ പറയാ, ഭയങ്കര സങ്കടത്തിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. വൃന്ദാവന ആൾക്കാരെയൊക്കെ വിട്ടു നിൽക്കുമ്പോൾ ആ സമയത്ത് എന്താണ്, രുക്മിണി ദേവി ആവശ്യപ്പെടുമ്പോൾ ഇങ്ങനെ എന്താ പറയാ, വർണ്ണിക്കുകയാണ്. അവിടെ എന്താ പറയാ, കാവലിന് ഇവിടെ എന്താ പറയാ, നമ്മുടെ സുഭദ്ര, കൃഷ്ണന്റെയും ബലരാമന്റെയും അനിയത്തിയായ സുഭദ്ര ഇങ്ങനെ കാവല് നിൽക്കാണ്. എന്നിട്ട് കൃഷ്ണന്റെ കഥകളൊക്കെ ഇങ്ങനെ രുക്മിണി ദേവി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കേൾക്കുകയാണ് ഇവിടെ. എന്താ പറയാ, അവിടെ അതൊരു
അവിടെ രുക്മിണി ദേവിക്ക് ഇങ്ങനെ കേൾക്കാനുള്ള ഇടവരുന്നത്. ആ സമയത്താണ് ഈ ഭഗവാൻ അവിടെ വരുന്നത്. അങ്ങനെ ഇപ്പൊ ആ വൃന്ദാവനത്തെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഭഗവാൻ എന്താണ് വളരെയധികം സന്തോഷം തോന്നും ഭഗവാന്. അപ്പൊ ആ ഭഗവാന്റെ കണ്ണുകൾ എന്താണ് ഒരുപാട് ഇങ്ങനെ വിടർന്നു പോയി ഇങ്ങനെ ആ രീതിയിൽ. അതായത് ആ ഒരു എന്താ പറയുക സന്തോഷം കൂടി കൂടിയിട്ട് ഭഗവാൻ അങ്ങനെയാണ്. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമാണ് ഭഗവാന്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിലുള്ള ആ ഒരു രൂപമാണ് ഭഗവാന്റേത്. അപ്പൊ ഭഗവാൻ അവിടെ ഇപ്പോഴും ഒരിസയിൽ ഈ രൂപത്തിലാണ്. അത് വർഷത്തിൽ ഒരിക്കൽ അവിടെ രഥോത്സവം നടക്കും. അപ്പൊ ഇവിടെ എന്താ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്, ആ രഥോത്സവത്തിന് മുന്നോടിയായിട്ട് അവിടെ ആ ഒരു എവിടെയാണോ രഥം സഞ്ചരിക്കുന്നത് ആ വഴിയിലെല്ലാം നമ്മൾ എന്താ പറയാ ശുദ്ധീകരണം ഇങ്ങനെ നടത്തും. അപ്പൊ ഈ എന്താ പറയാ സ്വയം രാജാവ് തന്നെ ഇറങ്ങി വന്ന് അവിടെ അടിച്ചുവാരാണ്. അതായത് രഥം സഞ്ചരിക്കുന്ന ആ വഴിയെല്ലാം അടിച്ചുവാരാണ്. ഇതിൽ നിന്ന് രാജാവ് നമുക്ക് എന്താ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ യദ്യത് ആചരതി ശ്രേഷ്ഠ. അതായത് എന്താ പറയാ നമുക്ക് ഈ എന്താ പറയാ നമ്മളിപ്പോ ഒരാളെ നമ്മൾ പ്രേരണയാക്കി വെച്ചിരിക്കും. അപ്പൊ അവരെന്താണോ ചെയ്യുന്നത് അതേ കാര്യങ്ങൾ നമ്മളും അനുഷ്ഠിക്കും അല്ലെ. അപ്പൊ അതേപോലെയാണ് ഈ രാജാവ് അവരെന്തിനാ ചെയ്യുന്നത്, മറ്റുള്ള പ്രജകൾക്ക് കാണിച്ചു കൊടുക്കാണ്. അതായത് ഇവിടെ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എത്ര വലിയ ആളായിക്കോട്ടെ, പക്ഷെ എങ്കിലും നമ്മൾ ആരാണ്, നമ്മൾ ഭഗവാന്റെ നിത്യസേവകനാണ്. അന്ന് കാണിച്ചു കൊടുക്കാനാണ് സ്വയം രാജാവ് തന്നെ ഇറങ്ങി വന്ന് ആ രാജവീഥി, അതായത് ആ ഭഗവാന്റെ ആ രഥം സഞ്ചരിക്കുന്ന ആ വഴി മുഴുവനും അടിച്ചു വാരി കൊടുക്കുകയാണ് ആര്, സ്വയം രാജാവ്. അപ്പൊ അത് നമുക്ക് ഒരു പാഠമാണ്. അതായത് നമ്മൾ എത്ര വലിയ ആളായാലും നമ്മൾ ഭഗവാന്റെ മുന്നിൽ ആരുമല്ല, നമ്മൾ ഭഗവാന്റെ നിത്യ സേവകനാണെന്ന് അത് കാണിച്ചു തരാണ് ആ രാജാവ് സ്വയം കാണിച്ചു തരാണ്. इति ते ज्ञानमाख्यातं गुह्याद् गुह्यतरं मया विश्रुम्यै തദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിനു ശേഷം ഹിതമെന്തെന്ന് തോന്നുന്നോ അത് ചെയ്യുക. അപ്പൊ ഇവിടെ ഭഗവാൻ വീണ്ടും എന്താ പറയുന്നത്, ഭഗവാൻ ഇത് കൊടുക്കാണ്. എന്താ പറയാ അർജുനൻ എന്താ പറഞ്ഞ, അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു ഒരുപാട് കാരണങ്ങൾ കൊടുത്തു അല്ലെ. 5 കാരണങ്ങൾ കൊടുത്തു. എന്തൊക്കെയായിരുന്നു? ആ ഫസ്റ്റ് എന്താ പറഞ്ഞ, അർജുനൻ മൃദുല സ്വഭാവമായിരുന്നു അർജുനന്റെ. രണ്ടാമത്തേത് പറഞ്ഞു അർജുനൻ എന്താ പറയാ ആ മൃദുല സ്വഭാവമായിരുന്നു. പിന്നെ സുഖ അനുഭവങ്ങൾ, ഇവരൊക്കെ കൊന്നിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോകുന്നതെന്ന് അർജുനൻ പറഞ്ഞു. പിന്നീട് പാപം, ഇവരൊക്കെ കൊന്നാൽ എനിക്ക് പാപം ഏൽക്കും എന്ന് പറഞ്ഞു. പിന്നെ കുടുംബ പാരമ്പര്യം, അങ്ങനെയുള്ള കാര്യം പറഞ്ഞു. പിന്നീട് എന്താണ് തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി അർജുനൻ. അങ്ങനെ പേരിൽ ഇരുന്നപ്പോഴാണ് ഭഗവാൻ ഈ ഉപദേശങ്ങളെല്ലാം കൊടുക്കാൻ തുടങ്ങിയത്. എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഭഗവാൻ ഇങ്ങനെ ഗീതോപദേശം തുടങ്ങിയത്. അപ്പൊ ഇങ്ങനെ ഉപദേശിച്ചു എല്ലാം കഴിഞ്ഞപ്പോ ഭഗവാൻ എന്താ പറയുന്നത്, അപ്പൊ ഭഗവാൻ നമ്മൾ പറയാറില്ലേ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ട്. അതിലൊരു ഗുണമാണ് സ്വാതന്ത്ര്യം. അപ്പൊ നമുക്ക് പക്ഷെ അത് പൂർണ്ണ പ്രമാണത്തിലല്ല, അല്പ സ്വാതന്ത്ര്യം. അപ്പൊ അല്പമായ ആ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ കയറില്ല. അതായത് ഭഗവാൻ നമ്മുടെ ആ സ്വാതന്ത്ര്യത്തിൽ ഇടപെടില്ല എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ ശ്ലോകം. കാരണം അതിൽ ഭഗവാൻ പറയുന്നു യഥേച്ഛസി തഥാ കുരു. അതായത് നിനക്ക് എന്ത് ഹിതമെന്ന് തോന്നുന്നുണ്ടോ അത് നീ ചെയ്യേ. അത് എങ്ങനെ, ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഭഗവാനാണ്, ഞാൻ പുരുഷോത്തമനാണ്, ഞാൻ എന്റെ വിശ്വരൂപമൊക്കെ കണ്ട് നീ പേടിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്ന് വെച്ച് നീ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നീ സമഗ്രമായിരുന്ന് ആലോചിക്കേ. ഇപ്പൊ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ കാര്യങ്ങള്, ഇനിയിപ്പൊ നീ ആലോചിക്കേ. എന്നിട്ട് ആലോചിച്ചതിന് ശേഷം നീ ഹിതം എന്ത് തോന്നുന്നു, നിനക്ക് എന്താണോ ഉചിതം എന്ന് തോന്നുന്നത്, ഹിതം എന്ത് തോന്നുന്നോ അത് നീ ചെയ്യേ. അവിടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ഭഗവാൻ വിട്ടുകൊടുക്കുകയാണ്. അതായത് നമ്മൾ പറയാറില്ലേ അല്പ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, പക്ഷെ നമ്മൾ എന്നിട്ട് എടുക്കുന്ന തീരുമാനം അത് നമ്മൾ അനുഭവിക്കണം, അതിൽ നമ്മൾ പിന്നെ അനുഭവിക്കണം. പക്ഷെ ആ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഏതാണോ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ ഭഗവാൻ ആ സ്വാതന്ത്ര്യത്തിൽ ഇടകേറില്ല, ആരുടെ സ്വാതന്ത്ര്യവും ഇടപെടില്ല എന്നുള്ളത് ആ തെളിവാണിത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അതാണ് നമ്മുടെ ആ സനാതന ധർമ്മത്തിന്റെ ഒരു മനോഹാരിത എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ്. ആ ഭഗവാൻ പോലും എല്ലാം പറഞ്ഞു കൊടുത്ത് പറയാണ്, ഇനി നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ ചെയ്യേ, എന്താണ് ചെയ്യേണ്ടതെന്ന് നീ ചെയ്യേ, ആലോചിച്ചിട്ട് ചെയ്യേ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നമുക്ക് നോക്കാം. മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഈ ശ്ലോകം നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോന്ന് അറിയില്ല. 9-ാമത്തെ അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകമാണ് ഇത്. സെയിം ശ്ലോകം തന്നെയാ, ഒരൊറ്റ ലൈന് മാത്രം വ്യത്യാസമുള്ളൂ. അത് അവസാനത്തെ ലൈനാണ്. അതായത് അവിടെ എന്ത് പറയും, 9-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകത്തിൽ സെയിം തന്നെ, മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വയം ആത്മാനം മത് പരായണ. അത് അവിടുത്തെ. പക്ഷെ ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്, മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. അപ്പൊ 2 തവണ ഈ ശ്ലോകം പറയുന്നുണ്ടെങ്കിൽ അപ്പൊ അത് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഭഗവാൻ പറയുന്നത്? 4 കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. എന്താണത്? എപ്പോഴും എന്നെ ഓർക്കുക. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ അടുത്തേക്ക് വരാനുള്ള വഴികൾ പറഞ്ഞുതരാണ്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. 4 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നു. അപ്പോ
ഒന്നുമില്ലെങ്കിലും നമുക്ക് ഭഗവാനെ പ്രണമിച്ചൂടെ അല്ലെ? നമുക്ക് ഭഗവാനെ ഓർക്കാൻ ബുദ്ധിമുട്ടാണ്, ഭഗവാനെ ഭക്തനാകാൻ ബുദ്ധിമുട്ടാണ്, ഭഗവാനെ ആരാധിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രണമിക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. അതാണ് തപശ്ചര്യ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. ശരീരത്തിന്റെ തപസ് എന്താണ് ആകുന്നത്? നമുക്ക് ഈ ശരീരം വെച്ച് നമുക്ക് ഭഗവാനെ പ്രണമിച്ചൂടെ? അപ്പൊ പ്രണമിക്കാം, നിത്യേന പ്രണമിക്കുമ്പോ എത്ര തവണ വേണമെങ്കിലും നമുക്ക് പ്രണമിക്കാം, നമ്മൾ ശരണം പ്രാപിക്കുക, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പൊ ഇങ്ങനെ ചെയ്തു പോന്നാൽ എന്താണ് ഭഗവാൻ പറയുന്നത്? നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം, ഞാൻ തീർത്തും പറയുന്നു. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അത് ഭഗവാൻ പറയാൻ ഞാൻ തീർത്തും പറഞ്ഞു. ഭഗവാൻ ഇത്രയും ഉറപ്പോടെ പറയാണ് ഭഗവാൻ, നീ എനിക്ക് പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തരുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ എപ്പോഴും എന്നെ കുറിച്ച് ഓർക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഔദ്യോഗികമായി നമ്മൾ ഒരു ധ്യാനിയാകേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ എല്ലാ നിയത കർമ്മങ്ങളെല്ലാം വിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എനിക്കിപ്പോ ഭഗവാനെ ഓർക്കണം, ഞാൻ ഭക്തി ചെയ്യാണെന്നും പറഞ്ഞ് നമ്മൾ മുക്കിൽ പോയി ഇരുന്ന് നമ്മുടെ നിയത കർമ്മങ്ങളെല്ലാം എന്താ പറയാ അതൊന്നും ചെയ്യാതെ നമ്മൾ പോയി ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഭഗവാനെ ഔദ്യോഗികമായ ഒരു ധ്യാനി ആകേണ്ട ആവശ്യമില്ല, ഭഗവാനെ ഓർക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. അതല്ല ഭഗവാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ ഓർക്കണം. അതാണ് പറഞ്ഞത്, നിത്യേന നമ്മൾ ഭഗവാനെ സ്മരിക്കുക. നമ്മൾ എന്താണോ ഭഗവാനെ കുറിച്ച് കേട്ടത് അത് സ്മരിക്കാമല്ലോ. നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിക്കാം. അല്ലാതെ നമ്മുടെ മനസ്സിൽ എത്രയെല്ലാം കാര്യങ്ങൾ ഓടി വരും അല്ലെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന്റെ പകരം നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാം. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന രീതിയിൽ, അതായത് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തണം. എങ്ങനെ? അതാ പറഞ്ഞേ, നമ്മൾ എപ്പോഴും ഒരു മുക്കിലിരുന്ന ഒരു ധ്യാനിയാകേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതമാകുന്ന ഇതിനെ നമ്മൾ 24 മണിക്കൂർ എല്ലാവർക്കും ഉള്ളൂ. പക്ഷെ ഇതിനെ നമ്മൾ ചിട്ടപ്പെടുത്തണം. ആ രീതിയിൽ എങ്ങനെയാണ് ഞാൻ ഈ ഭഗവാനെ എന്റെ നിയത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ എങ്ങനെ ഭഗവാനെ ഓർക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ഇങ്ങനെ ആവുമ്പോൾ എന്താണ്, കൃഷ്ണാവബോധ നിഷ്ഠനാകുന്ന ഒരാളെ തീർച്ചയായും ഭഗവാൻ തന്റെ ധാമത്തിലേക്ക് എത്തിക്കും. അതാണ് പറഞ്ഞു, നീ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവൻ. ആരാണ്? അർജുനൻ. അർജുനൻ എന്നാണ് ഭഗവാന്റെ സുഹൃത്താണ്, പ്രിയ മിത്രമാണ്, ശിഷ്യനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും അർജുനനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ യോഗ്യത, ആ യോഗ്യത നമുക്ക് വേണം. ഇതൊക്കെയാണ് നമ്മുടെ യോഗ്യത. ആ യോഗ്യത നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭഗവാൻ തീർച്ചയായിട്ടും നമുക്കും ആ ഒരു രീതിയിൽ നമ്മുടെ സുഹൃത്തായിരിക്കും ഭഗവാൻ. നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ആയിട്ട് ഭഗവാൻ തീരും. അതാണ് ഭഗവാൻ ഇത്രയും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അർജുനനെ പോലെ പരിപൂർണത നമുക്കും നേടാൻ കഴിയും. പക്ഷെ നമ്മൾ എന്ന് വരെ നമ്മൾ അർജുനൻ ആകുന്നില്ലയോ അപ്പൊ പറ്റില്ല. പക്ഷെ അർജുനൻ ആകണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാനിൽ വിശ്വാസം വേണം, പിന്നെ സമർപ്പണബോധം വേണം, ഭഗവാനെ നമ്മൾ സുഹൃത്തായി കണക്കാക്കണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. ഇതും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവത്ഗീതയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ ഇത്രയധികം ഉറപ്പ് കൊടുക്കുകയാണ്. അതായത് എല്ലാ സർവ്വധർമ്മങ്ങളെയും ത്യജിക്കുക എന്ന് പറയണം. അപ്പൊ നമുക്കിവിടെ സംശയം തോന്നും അല്ലെ, ഇത്രയൊക്കെ ഭഗവാൻ പറഞ്ഞിട്ട് എന്താണ് ഭഗവാൻ ത്യജിക്കാൻ പറയുന്നത്? ഏത് ധർമ്മത്തെയാണ് ഭഗവാൻ ത്യജിക്കാൻ പറയുന്നത്? അതായത് ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? ഇപ്പൊ ഭഗവാൻ അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. നമ്മളിപ്പോ എല്ലാ ഭക്തിയോഗമായിട്ട്, കർമ്മയോഗ, ജ്ഞാനയോഗമായിട്ട് നമ്മൾ എന്തൊക്കെയാ പഠിച്ചു അല്ലെ. നമ്മൾ പഠിച്ചെന്താ? ബ്രഹ്മം എന്താലെന്ന്, പരമാത്മാ എന്നെന്താല്, പിന്നെ പരബ്രഹ്മം എന്ന്, പിന്നെ എന്താ വർണ്ണാശ്രമ പദ്ധതി, അത് വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ എന്ത്, പിന്നെ സന്യാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, സന്യാസ യോഗത്തെ കുറിച്ച്, ധ്യാനത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു ഭഗവാൻ, മനോനിയന്ത്രണത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു ഭഗവാൻ, ഇന്ദ്രിയ നിയന്ത്രണത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു ഭഗവാൻ, മനസ്സിനെ കുറിച്ച് എത്ര കാര്യങ്ങൾ ഭഗവാൻ സന്യാസ ജ്ഞാനം കൊടുത്തു. പിന്നെ ധ്യാനയോഗം പറഞ്ഞു കൊടുത്തു. അങ്ങനെ പലതും ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഭഗവാൻ പറയണേ, ഇതൊക്കെ നീ ഇപ്പോ മറന്നേക്ക്. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് ഗീതോപദേശത്തെ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞില്ലേ, ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ ഭഗവാൻ പറയാണ്, ഞാൻ ഇത്രയും കാലം ഉപദേശിച്ചത്, ഇത്രയും നേരം ഉപദേശിച്ചതെല്ലാം നീ, ആ പ്രക്രിയകളെല്ലാം നീ ഉപേക്ഷിച്ച് പക്ഷെ അതിൽ കൂടി ഒരു ലൈനും കൂടി ഭഗവാൻ ചേർക്കുന്നു. അതായത് സർവധർമാൻ പരിത്യജ, ഈ പറഞ്ഞ ആ പ്രക്രിയകളെല്ലാം നീ ഉപേക്ഷിച്ച് മാമേക്കം ശരണം വ്രജ, അതായത് എന്നെ തന്നെ ശരണം പ്രാപിക്കേ. മാമേക്കം, എന്നിൽ തന്നെ ശരണം പ്രാപിക്കേ. അതാണ് ആ എന്നിൽ തന്നെ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ മാത്രം മനസ്സും ബുദ്ധിയും എന്താ പറയാ ശരണം പ്രാപിക്കുക. അതായത് ശരണം പ്രാപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ശരണം പ്രാപിക്കുക? നമുക്കൊക്കെ തോന്നുമായിരിക്കും അല്ലെ, എങ്ങനെയാണ് ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ, ഈ ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ശരണം പ്രാപിക്കുക? അപ്പൊ ശരണാഗതി എന്ന് പറയുമ്പോൾ 6 കാര്യങ്ങളുണ്ട്. എന്താണ് 6 കാര്യങ്ങളും? ആനുകൂല്യസ്യ സങ്കല്പ, പ്രതികൂലസ്യ വർജനഃ, രക്ഷിഷ്യത്തി ഇതി വിശ്വാസം, ഗോപ്തൃത്വേ വരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ എന്നുള്ള 6 കാര്യങ്ങളുണ്ട്. എന്താണ് ഈ 6 കാര്യങ്ങൾ? അതായത് ആനുകൂല്യസ്യ സങ്കല്പ, ഭഗവാന് എന്താണോ എന്നെ ഭഗവാന്റെ അടുത്തേക്ക് അടുപ്പിക്കുന്നത് അത് മാത്രം ചെയ്യുക. പിന്നെ
ആനുകൂല്യസ്യ സങ്കല്പ, പിന്നെ പ്രതികൂലസ്യ വർജന, അതായത് എന്നെ ഭഗവാനിൽ നിന്ന് അകറ്റുന്നത് എന്താണോ അതിനെ ഞാൻ വർജിക്കണം, അതിനെ ഞാൻ ത്യാഗം ചെയ്യുക, അത് ചെയ്യാതിരിക്കുക. ഭഗവാനിൽ നിന്നും എന്നെ ദൂരെ കൊണ്ടുപോകുന്നത് എന്താണോ അതിനെ ഞാൻ ത്യാഗം ചെയ്യുക. പിന്നെ രക്ഷിഷ്യതി ഇതി വിശ്വാസം, അതായത് എന്നെ ഭഗവാൻ തീർച്ചയായിട്ടും രക്ഷിക്കും എന്നുള്ള ആ ഒരൊറ്റ വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ ഗോപ്തൃത്വേ വരണം, അതായത് ഭഗവാനാണ് എന്റെ പരിപാലകൻ, വേറെ ആരുമല്ല. കാരണം നമുക്കറിയാം ഇപ്പൊ നമ്മുടെ ജീവിതം, ഇപ്പൊ എന്താ പറയാ, നമ്മുടെ പല ബന്ധുക്കളുണ്ട്. ഇപ്പൊ നമ്മുടെ സ്വന്തം എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛൻ, അമ്മ, ചേച്ചി, ആ അനിയത്തി, നമ്മുടെ മക്കൾ, ഇങ്ങനെയുള്ള പല പല ബന്ധങ്ങളുണ്ട്. പക്ഷെ മരണപ്പെടുമ്പോൾ നമുക്ക് ആരുണ്ട്? ആരുമില്ല, അല്ലെ? ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ അച്ഛനെ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അമ്മയെ നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ മക്കൾ നഷ്ടപ്പെടുമ്പോൾ, അപ്പൊ നമുക്ക് ആരുണ്ട്? ആരുമില്ല, അല്ലെ? അപ്പൊ നമ്മൾ ഒറ്റപ്പെടുന്നില്ലേ? നമ്മൾ എന്നിട്ട് ജീവിതം അവസാനിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നമ്മൾ ജീവിച്ചു പോകുന്നില്ലേ? അപ്പോ എല്ലാവരും ഇരുന്നിട്ടും നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം, കൃഷ്ണനാണ് നമ്മുടെ എല്ലാം. പരിപാലകൻ ആരാണ്? ഗോപ്തൃത്വേ വരണം, അതായത് കൃഷ്ണനാണ് എന്റെ പരിപാലകൻ. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെ. ഈ വിശ്വാസം നമുക്കുണ്ടായി. പിന്നെ ആത്മനിക്ഷേപ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മുടെ ബോഡി, മൈൻഡ്, വേർഡ് നമ്മൾ പറഞ്ഞില്ലേ, ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ വാക്കിലൂടെ ഇതൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. ഇതാണ് ആത്മനിക്ഷേപ. പിന്നെ എന്താണ്? കാർപ്പണ്യം എന്ന് പറഞ്ഞാൽ മൃദുല സ്വഭാവം, വിനയത്തോടെ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു അഹങ്കാരം വരരുത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ള അഹങ്കാരം കൂടി നമ്മളിൽ വരാൻ പാടില്ല. ആ വിനയം കൊണ്ട്, അതായത് നമ്മൾ വിനയത്തോടെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതാണ് പരിപൂർണമായ ശരണാഗതി. അതാണ് ഭഗവാൻ പറയുന്നത്, സർവധർമാൻ പരിത്യജ്യ, ഞാൻ പറഞ്ഞ അതെല്ലാ പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച് എന്റെ മാത്രം ശരണം പ്രാപിക്കേ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താവുന്നത്? ഭഗവാൻ പറയുന്നു, അഹം ത്വാം സർവപാപേഭ്യോ, ഞാൻ നിന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും, ആ പ്രതിഫലങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കുന്നു. അത് മാ ശുചഹ, ഭയപ്പെടേണ്ട. ഭഗവാൻ ഉറപ്പായിട്ട് പറയണം, ഭയപ്പെടേണ്ട. ഇങ്ങനെ ആരാ നമുക്ക് ധൈര്യം നൽകുക, അല്ലെ? നമ്മുടെ ജീവിതത്തിൽ നീ പേടിക്കണ്ട, എന്നിലെ ശരണം പ്രാപിക്കേ, ഞാൻ നിന്നെ നോക്കിക്കോളാം, പേടിക്കണ്ട എന്ന് ഭഗവാൻ പറയണം. ഇപ്പോ ഒരു അച്ഛൻ എന്താ പറയുക, സാധാരണയായിട്ട് അച്ഛന്മാർ എങ്ങനെ കുട്ടികളെ കളിപ്പിക്കുക? ചെറിയ കുട്ടികളെ അവരിങ്ങനെ മുകളിലേക്ക് എടുത്തെറിയും, അല്ലെ? മുകളിലേക്ക് എടുത്തെറിഞ്ഞിട്ട് പിന്നെ കുട്ടിയെ പിടിക്കും കയ്യില്. പക്ഷെ ഈ മുകളിലേക്ക് കുട്ടിയെ എടുത്തെറിയുമ്പോൾ ആ കുട്ടി എവിടെയാണ്? കാറ്റത്താണ്. അപ്പോ അച്ഛന്റെ കയ്യിലും ഇല്ല, ആ കുട്ടി കാറ്റത്താണ്. അപ്പൊ ആ കുട്ടി തിരിച്ചു അച്ഛന്റെ കയ്യിലേക്ക് വരുന്നവരെ കുട്ടി കാറ്റത്താ. പക്ഷെ എങ്കിലും ആ കുട്ടിയുടെ മുഖം നമുക്ക് ശ്രദ്ധിക്കാം, എന്തായിരിക്കും? ഭയങ്കരമായിട്ട് ചിരിക്കുകയായിരിക്കും. കുട്ടിയെ നമ്മളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ എടുത്തെറിയുമ്പോൾ കുട്ടി ചിരിക്കുകയായിരിക്കും. കുട്ടിക്ക് ഒരു പേടിയില്ല, കാരണം അറിയാം താഴെ അച്ഛൻ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കാണ്, ആ കൈകളിലേക്ക് സുരക്ഷിതമായി ഞാൻ ചെന്നെത്തും എന്നുള്ളത് ആ കുഞ്ഞിനറിയാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഭൗതികതയിലേക്ക് വന്നുപെട്ടു, പക്ഷെ നമുക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം, ഭഗവാൻ നമ്മളെ ഇങ്ങനെ കൈപിടിച്ച് നമ്മളെ എടുക്കും എന്നുള്ള ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഈ ശ്ലോകം വളരെയധികം എന്താ പറയാ പ്രശസ്തമായ ശ്ലോകമാണ്. അപ്പൊ അതേപോലെ ഇപ്പൊ ഒരു എന്താ പറയാ വിമാനം പോവാണ്, അത് ശരിക്കും നടന്ന ഒരു സംഭവമാണ്. വിമാനം പോകുമ്പോൾ എന്താണ് സംഭവിച്ചത്? അത് ഒരുപാട് ഉയരത്തിലേക്ക് കയറിയ സമയത്ത് ആ എന്താ പറയാ കാലാവസ്ഥയിൽ ഉണ്ടായ ആ ഒരു എന്താ പറയാ ആ ഒരു എന്താ പറയാ ഒരു കാലാവസ്ഥ ഒരു വ്യത്യാസപ്പെട്ടപ്പോ അവിടെ സംഭവിച്ച പ്രക്ഷുബ്ധ അവസ്ഥ കാരണം എന്തായി? ആ വിമാനത്തിൽ എന്തോ ഒരു പ്രശ്നം വന്നു. അപ്പൊ എല്ലാവർക്കും ഒരു പേടിയായി, ഇനി എന്താ സംഭവിക്കുക, ഇനി വിമാനം താഴെ വീണ് എല്ലാവരും, അറിയാലോ നമുക്ക് വിമാനം താഴെ വീണ് കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ എല്ലാവരും പേടിച്ചു. വിമാനത്തിലുള്ള എല്ലാവർക്കും ഒരു ഉത്കണ്ഠയായി, എന്താ സംഭവിക്കുക, അടുത്തത് എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ അവിടെ ഒരു കുട്ടി എന്താ പറയാ ഒരു കുഴപ്പമില്ലാണ്ട്, ഒരു 10 വയസ്സൊക്കെ 8-10 വയസ്സായ കുട്ടി ഒരു സമാധാനമായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും ടെൻഷനാണ്, അതായത് എല്ലാവർക്കും ഉത്കണ്ഠ വരികയാണ്, എന്താ സംഭവിക്കുക, അടുത്ത എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ ആ കുട്ടി സമാധാനമായിട്ടിരിക്കുന്നു. അപ്പൊ ആ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് പേടി തോന്നുന്നില്ല? എല്ലാവരും പേടിച്ചിരിക്കുക, വലിയവരും ചെറിയവരും എന്നില്ലാതെ. പക്ഷെ ആ കുട്ടി സമാധാനമായിട്ട്. അപ്പൊ ചോദിച്ചു, എന്താ നിനക്ക് പേടി തോന്നുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി എന്താ പറഞ്ഞേ? വിമാനം ഓടിക്കുന്ന ആരാണ്? എന്റെ അച്ഛനാണ്. അപ്പൊ ആ ഒരു വിശ്വാസം ആ കുട്ടിക്കുണ്ട്. കാരണം വിമാനം ഓടിക്കുന്ന അച്ഛനാണെങ്കിൽ അച്ഛനും ബോധം ഉണ്ടാവും, അല്ലെ? വിമാനത്തിൽ ആരുണ്ട്? എന്റെ മോനുണ്ട് എന്നുള്ള ബോധം അച്ഛനും ഉണ്ടാവും. അപ്പൊ അതേപോലെ ഭഗവാൻ നമ്മളെ ഭൗതികതയിലേക്ക് നമ്മളെ അയച്ചിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന് നന്നായിട്ട് അറിയാം ഈ കുഞ്ഞിനെ ഞാൻ രക്ഷപ്പെടുത്തണം എന്നുള്ളത്. അതുകൊണ്ടല്ലേ ഇതൊക്കെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. നീ എന്റെ അടുത്തേക്ക് വാ, നീ പേടിക്കേണ്ട, ഞാൻ ശരണം പ്രാപിക്കേ, ഞാൻ നിന്നെ നോക്കിക്കൊള്ളാം എന്നൊക്കെ ഭഗവാൻ ഇത്രയും നമ്മളെ ആശ്വസിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളതിൽ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഹരേ കൃഷ്ണ. യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യസി അത്യസംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ആരാണോ പരമരഹസ്യമായ ഈ
കാര്യങ്ങൾ, അതായത് ഗീതോപദേശത്തിൽ ഭഗവത്ഗീതയിലുള്ള ഈ കാര്യങ്ങൾ ആരാണോ അത് മനസ്സിലാക്കിയിട്ട് ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന്, മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നവൻ ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. ഇപ്പൊ നമുക്ക് ഈ ജ്ഞാനം കിട്ടി ഭഗവത്ഗീതയുടെ, ആ ജ്ഞാനം നമ്മൾ കിട്ടി നമുക്ക് തന്നെ വെച്ചുകൊണ്ടിരിക്കില്ല, നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കണം. ഇത് എന്താണ് ഭഗവാൻ പറയുന്ന ഭഗവത്ഗീതയിൽ എന്നുള്ള ആ ജ്ഞാനം മറ്റുള്ളവർക്ക് ആരാണോ കൊടുക്കുന്നത് അവൻ എന്താണ് സുനിശ്ചിതം? ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അപ്പൊ ഭഗവാൻ അവനിൽ നിന്ന് ആ ഭക്തിയുത സേവനത്തിന്റെ ഒരു അവകാശം ഭഗവാൻ എടുക്കുന്നില്ല, ഭഗവാൻ അവന് കൊടുക്കാണ്, ആ ഭാഗ്യം കൊടുക്കാണ്, അവന് ഭക്തിയുത സേവനം ചെയ്യുന്നുള്ള ഭാഗ്യം കൊടുക്കാണ്. അവസാനം അയാൾ എന്നിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ അതാ പറഞ്ഞു. അപ്പൊ നമുക്ക് അതിന്റെ ഉദാഹരണം നമുക്ക് പ്രഭുപാദർ അല്ലെ, പ്രഭുപാദർ എന്താണ് അവര് എന്താ പറയാ 70 വയസ്സിലാണ് അവര് അമേരിക്കൻ രാഷ്ട്രങ്ങളിലേക്ക് പോയി. ഗുരുവിന്റെ ആ ഒരു നിർദ്ദേശം അനുസരിച്ച് അവരെന്താണ് അമേരിക്കൻ നാടുകളിലേക്ക് പോയിട്ട് ഈ ഭക്തിയുടെ അത് ഇസ്കോൺ തുടങ്ങി. എന്തുകൊണ്ട്? ആ 70 വയസ്സിൽ നമുക്ക് ആലോചിക്കാം, അവർക്കെല്ലാം അറിയാം, അവർക്ക് അപ്പൊ എല്ലാം അറിഞ്ഞ് അവർ ആ ഭക്തിയുടെ സേവനം അവര് മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താമായിരുന്നു. പക്ഷെ അവരങ്ങനെയല്ല ചെയ്തത്. അവരെന്താ ചെയ്തേ? ആ ഭക്തിയുടെ സേവനം എന്താണോ അവർക്ക് കിട്ടിയ ആ പരമാനന്ദം അത് എല്ലാവർക്കും കിട്ടിക്കോട്ടെ, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കിക്കോട്ടെ, എന്താണ് ഭഗവാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ. അതല്ലേ ഈ കൃഷ്ണാവബോധത്തിന്റെ, അതായത് ഇസ്കോന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്, ആ ഭഗവാന്റെ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇസ്കോന്റെ. അപ്പൊ അതാണ് പ്രഭുപാദരും ചെയ്തത്. അത് ആ ഇസ്കോൻ എന്ന സംസ്ഥയെ രൂപീകരിക്കുന്ന ഉദ്ദേശം തന്നെ അതാണ്, എല്ലാവരിലേക്കും ഭഗവാന്റെ കാര്യങ്ങൾ എത്തിക്കുക. എന്താണ് കൃഷ്ണൻ ആവശ്യപ്പെടുന്നത് നമ്മളെ കൊണ്ട്, അത് നമ്മൾ എത്തിക്കുക. അതാണ് ഏറ്റവും ഭഗവാന്റെ ഉന്നതമായ ഒരു സേവ. നമുക്ക് കിട്ടിയ അജ്ഞാനം നമുക്ക് മാത്രം വെച്ചുകൊണ്ടിരിക്കല്ല. ഇപ്പൊ നമുക്ക് എല്ലാവരും അവസരം കിട്ടിയില്ലേ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ? ഇതേപോലെ നമ്മൾ എന്താണ് മറ്റുള്ളവർക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം, നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഇങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനം നമുക്ക് സുനിശ്ചിതമാണെന്ന് ഭഗവാൻ പറയാണ്. നച്ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃതമഃ ദേവിതാനാച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു എന്താ പറയാ ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയും ഇല്ല. ഭഗവാൻ എത്ര ഉറപ്പായിട്ട് പറയാണ് ഈ കാര്യങ്ങൾ. അതായത് ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി, എങ്ങനെ ചെയ്യുന്ന വ്യക്തി, അതായത് ആരാണോ എന്റെ ഭഗവാന്റെ ഈ കാര്യങ്ങളെല്ലാം ആ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭൃത്യ എന്ന് പറഞ്ഞ സേവകൻ, ഇങ്ങനെയുള്ള ഒരു സേവകനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്ത് മറ്റൊരാളില്ല, ഇനി ഉണ്ടാവുകയും ഇല്ല. ഇതിനേക്കാൾ ഇനി പരമോന്നത ഒന്നുമില്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരുപാട് എന്താ പറയാ നമുക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടെങ്കിൽ അതുകൊണ്ട് അമ്പലത്തിലേക്ക് വിട്ടുകൊടുത്താൽ നമുക്ക് ഭഗവാൻ പ്രീതിപ്പെടും. അല്ല, തീർച്ചയായിട്ടും അല്ല. ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ഭഗവാന്റെ ജ്ഞാനം. അതാണ് യഥാർത്ഥ ദാനം. നമ്മളിപ്പോ ദാനം പലതും ചെയ്യും, പക്ഷെ ജ്ഞാനദാനം, അതായത് നമ്മൾ വിദ്യാദാനം എന്ന് പറയില്ലേ, ഈ ദാനം കൊടുത്തു കഴിഞ്ഞാൽ എന്താ അറിയോ, ആ ആത്മാവ് രക്ഷപ്പെടാണ്. ആത്മാവ് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തേക്ക് മാത്രമല്ല അത്, കാരണം ഇത് ശാശ്വതമായ ഒരു സേവനമാണിത്. ഇപ്പൊ നമ്മൾ ഇന്ന് എത്ര ചെയ്തോ അത് നഷ്ടപ്പെടുന്നില്ല, ഒന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഇത്ര 1 മണിക്കൂർ ഭഗവാന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തർക്കും അത് നഷ്ടമല്ല. അത് കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ അത് ഭക്തിയുത സേവനമാണ് അനുഷ്ഠിച്ചത്. അത് വീണ്ടും വീണ്ടും നമ്മൾ എടുക്കുന്ന എത്രയോ ജന്മങ്ങൾക്ക് അത് നമ്മുടെ കൂടെ തന്നെ അത് വരും. അതാ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു സേവകനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് ഈ ലോകത്തിൽ മറ്റൊരാളും ഇല്ല, ഇനിയിട്ട് ഉണ്ടാകാനും പോകുന്നില്ല. ആരാണ് അങ്ങനെയുള്ള സേവകൻ? അതായത് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ നമ്മളിലേക്ക് മാത്രം വെക്കല്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം. അവര് വന്ന് ഇത് കേൾക്കുമ്പോൾ എന്താണറിയോ, എല്ലാവർക്കും ഒരു അവസരം കിട്ടാണ് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാകാൻ. അല്ലാതെ നമുക്ക് ഒരു രക്ഷയും ഇല്ല ഈ കലികാലത്തിൽ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ടും എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു ഒരു 4 കാര്യങ്ങൾ പറയും. ഭഗവാനെ നമുക്ക് എങ്ങനെ സേവനം ചെയ്യാം? പ്രാണ, അർത്ഥ, ദിയ, വാച, 4 കാര്യങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. എന്താണ് പ്രാണ എന്ന് പറഞ്ഞാൽ? നമ്മുടെ ജീവനെ കൊടുത്തുകൊണ്ടെങ്കിലും നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അത് പിന്നെ അർത്ഥ എന്ന് പറഞ്ഞാൽ സമ്പത്ത്, നമുക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ആ സമ്പത്ത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുക, അതും 2ാമത്തെ കാര്യം. പിന്നെ ദിയ എന്ന് പറഞ്ഞ ബുദ്ധി കൊണ്ട് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ബുദ്ധിശക്തിയുണ്ട്. അത് നമുക്ക് എന്താ പറയാ ആ പക്ഷി മൃഗാദികളെക്കാളും മെച്ചപ്പെട്ടതെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഭക്തിയുത സേവനം. അപ്പൊ പ്രാണ, അർത്ഥ, ദിയ, വാച എന്ന് പറഞ്ഞ വാക്കുകൾ. അപ്പൊ നമ്മൾ ഭഗവാന്റെ വാക്കുകൾ, അതായത് എങ്ങനെ നമുക്കിപ്പോ വാക്കിനെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താൻ കഴിയുക? ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കുക. അതല്ലേ പറഞ്ഞ മൗനം പാലിക്കണം. അല്ലാതെ നമ്മൾ മൗനം പാലിക്കണം. അതായത് മറ്റുള്ളവരുടെ പരദൂഷണത്തിൽ
നമ്മൾ ഏർപ്പെടണ്ട, അത് ചെയ്യണ്ട. പക്ഷെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ മൗനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. ഭഗവാൻ പറഞ്ഞില്ലേ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഭഗവാൻ പറയുന്നു, അതായത് ആരാണോ എന്റെ ഭക്തന്മാർ, അവരെന്താ ചെയ്യുക? അവർക്ക് സമയം കിട്ടുമ്പോ അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ആനന്ദം കണ്ടെത്തും. ഭഗവാന്റെ കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തും സ്വയം പറഞ്ഞിട്ടും കേട്ടിട്ടും ആനന്ദം കണ്ടെത്തും. അതാണ് അവർ ചെയ്യുക. അപ്പൊ ഭഗവാൻ നമ്മുടെ തമ്മിൽ നടന്ന, അതായത് ഭഗവാനും അർജുനനും തമ്മിൽ നടന്ന ഈ പാവനമായ, പവിത്രമായ, ദിവ്യമായ ഈ സംഭാഷണം ആരാണോ പഠിച്ചറിയുന്നത്, അത് ബുദ്ധി കൊണ്ട് അവരെന്ത് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കപ്പൊ ബുദ്ധി കൊണ്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ പറ്റും. അതാണ് പ്രാണ അർത്ഥ ദിയ വാച. അതായത് ബുദ്ധി കൊണ്ട്, ദിയ എന്ന് പറഞ്ഞ ബുദ്ധി. അപ്പൊ ബുദ്ധി കൊണ്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കുന്നത് തുല്യമാണ്. അത് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. നമുക്ക് ഇതിലുപരി ഇനി എന്താ വേണ്ടത്? കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുകയാണ്. എങ്ങനെ ഇരുന്ന അർജുനനാണ് അല്ലെ? ആദ്യത്തെ അധ്യായത്തിൽ നമുക്കറിയാം, ഭഗവാന്റെ അടുത്ത് ഈ ആദ്യത്തെ അധ്യായം തുടങ്ങിയപ്പോ എന്തായിരുന്നു അർജുനന്റെ ആ മാനസികാവസ്ഥ അല്ലെ? എല്ലാം എന്റെ ആൾക്കാരായെന്നും പറഞ്ഞ് അവരെ കൊല്ലാൻ പറ്റുന്നില്ല, പേടിക്കുന്നു, കൈ വിറയ്ക്കുന്നു, ആ ഗാണ്ഡീവമെല്ലാം വഴുതി പോകുന്നു. എന്നിട്ട് ആ തേരിൽ അങ്ങനെ ഒരു ഇരിപ്പായ അർജുനൻ അല്ലെ, അങ്ങനെ ഇരുന്ന ആ അർജുനന് ഭഗവാൻ എന്താ പറയാ ഉപദേശങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോ ഭഗവാൻ ചോദിക്കാണ്, കുന്തിപുത്ര, ഇതെല്ലാം ശ്രദ്ധയോട് നീ കേട്ടില്ലേ? ഇനിയിപ്പൊ നിന്റെ അജ്ഞാനത്തിന് ഉളവായ ആ നിന്റെ വ്യാമോഹം, നിന്റെ അജ്ഞാനം കൊണ്ട് വന്നതായിരുന്നു ആ വ്യാമോഹമൊക്കെ നിന്റെ, ഇപ്പോൾ അതൊക്കെ നീങ്ങിയില്ലേ? കാരണം ഇപ്പൊ ഭഗവാന്റെ ആ വെളിച്ചം കിട്ടി, അതായത് ജ്ഞാനം കിട്ടി. ഇനിയിപ്പോ നിനക്ക് ആ അജ്ഞാനമെല്ലാം നീങ്ങിയില്ലേ, വ്യാമോഹം നീങ്ങിയില്ലേ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ശ്ലോകം അവിടെ ഇല്ല, ഞാൻ പറയാം. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയോച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അപ്പൊ ഭഗവാൻ അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പൊ ബുദ്ധി എവിടെയായിരുന്നു? നഷ്ടപ്പെട്ടു പോയിരുന്നു. ആ ബുദ്ധി തിരിച്ചു കിട്ടിയെന്ന് അർജുനൻ പറയാണ്. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. ഇപ്പൊ അതാ പറയുന്നത്, അസുരങ്ങളായ ആ സംശയങ്ങളെ ഭഗവാൻ നീക്കിക്കൊടുത്തു. ഭഗവാൻ എല്ലാം വധിച്ചു. ആ അസുരന്മാരെ എല്ലാം വധിച്ചു കഴിഞ്ഞു. സംശയമാകുന്ന അസുരനെ ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്റെ സംശയങ്ങളെല്ലാം നീങ്ങിപ്പോ സംശയരഹിതനാണ്. ആര്? അർജുനൻ. ഇപ്പൊ പറയാണ്, ഞാൻ ദൃഢനാണ്. ദൃഢസങ്കല്പം, നമ്മൾ പറയില്ലേ നിശ്ചയദാർഢ്യം, അതുണ്ടായിരിക്കണം നമുക്ക്. ആ നിശ്ചയദാർഢ്യം വന്നു. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ അർജുനൻ പറയുന്നത്? കരിഷ്യേ വചനം തവ. അതായത് ഭഗവാനെ, അങ്ങ് പറഞ്ഞ പോലെ, അങ്ങ് നിർദ്ദേശിക്കുന്ന പോലെ ഞാൻ ഇപ്പോ തയ്യാറായി. അപ്പൊ അർജുനൻ ഒരുങ്ങി. അപ്പൊ യുദ്ധം ചെയ്യാനായി റെഡി ആയിരിക്കുകയാണ് ഇപ്പൊ അർജുനൻ. സഞ്ജയൻ പറഞ്ഞു. ഇപ്പൊ സഞ്ജയൻ പറയാണ്. ഇപ്പൊ നമുക്ക് കാണാൻ ചിത്രത്തിൽ സഞ്ജയനുണ്ട്, ധൃതരാഷ്ട്രനുണ്ട്. ഇപ്പൊ ഇവിടുന്നാണല്ലോ തുടങ്ങിയത്. നമ്മുടെ ആദ്യത്തെ ശ്ലോകം തുടങ്ങിയത് എവിടുന്നാണ്? ധൃതരാഷ്ട്രന്റെ ആ ശ്ലോകത്തിൽ നിന്നാണ് അല്ലെ? അവിടെ എന്ത് സംഭവിക്കുന്നു? ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു. അപ്പൊ മിനിസ്റ്റർ, അതായത് കാര്യസ്ഥനായ ആ സഞ്ജയൻ ഇവിടെ കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ സംഭവങ്ങളെല്ലാം അവിടെ കണ്ടുകൊണ്ട് ആ ലൈവ് റിലേ എന്ന പോലെ ഭഗവാൻ കാര്യങ്ങളെല്ലാം അവിടെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ സഞ്ജയൻ പറയാണ്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ ഉള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനൻ പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അതായത് ഇപ്പോ നമുക്കറിയാം, ഇത് വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയൻ. അപ്പൊ വ്യാസദേവന്റെ അനുഗ്രഹത്താലാണ് ഇവർക്ക് ദിവ്യ ചക്ഷുസ് കിട്ടിയത്. ആർക്ക്? സഞ്ജയന്. അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം കാണാനും കേൾക്കാനും ഇടവന്നു. അതുകൊണ്ടാ പറയുന്നത്, എനിക്ക് ആ ഭാഗ്യം കിട്ടി. ആരാല്? വാസുദേവന്റെ അനുഗ്രഹത്താല്. അപ്പൊ ഇവർ രണ്ടുപേരും നടന്ന ആ സംവാദം, അതായത് ആ പവിത്രമായ ദിവ്യമായ സംവാദം ആര് കേട്ടു? എന്താ പറയാ, നമ്മുടെ സഞ്ജയൻ കേട്ടു. അപ്പൊ പറയാണ്, കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ പറയാണ്, ഞാൻ അത് കേട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് കേട്ടിട്ട് ഈ മാതിരി ആ സഞ്ജയൻ ഒരുപാട് മാറ്റങ്ങൾ, സഞ്ജയൻ ഒരുപാട് ആനന്ദം കിട്ടാണ്. പക്ഷെ അതേസമയം ധൃതരാഷ്ട്രം കേൾക്കുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട്. ആര് പറഞ്ഞു കൊടുത്തിട്ട്? സഞ്ജയൻ പറഞ്ഞു കൊടുത്ത് ധൃതരാഷ്ട്രം എല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങേരിലൊരു മാറ്റമൊന്നും വരുന്നില്ല. അതാണ്, നമ്മള് അർജുനനാവണോ ധൃതരാഷ്ട്രാവണോ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. ഇത്രയും കേട്ടിട്ട് നമുക്കൊരു മാറ്റം വന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? ധൃതരാഷ്ട്രായി മാറി അല്ലേ? പക്ഷെ ഇത്രയും കേട്ടിട്ട് നമുക്ക് സഞ്ജയന് പോലും, എവിടെയോ ഇരുന്ന സഞ്ജയന് പോലും ആ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആനന്ദം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ധൃതരാഷ്ട്രക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. അതാണ് പ്രശ്നം, അതാണ് വ്യത്യാസം. അതാണ്, നമ്മൾ ധൃതരാഷ്ട്രാവണോ
അർജുനനാവണോ നമുക്ക് തീരുമാനിക്കാം. അപ്പോ ഇങ്ങനെ എന്താണ് വീണ്ടും വീണ്ടും ഓർത്ത് ആനന്ദ പുളികിതനാകുന്നു രാജാവേ എന്ന് പറയുന്നു. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് എന്താ പറയാ വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഇതാണ് ഭഗവാന്റെ കാര്യങ്ങൾ, അലൗകികമായിട്ടുള്ള കാര്യങ്ങളാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ 5000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഗീതോപദേശം ഇന്നും നമ്മളെല്ലാം കേട്ടുകൊണ്ട് നമ്മൾ ആസ്വദിക്കുന്നു. നമ്മൾക്ക് ഇതെന്താ പറയുക, ഇത് പുതുമയാണ്. എത്ര കേട്ടാലും മതി വരാത്ത ഒരു കാര്യമാണ് ഭഗവാന്റെ കാര്യങ്ങൾ. കാരണം ഭഗവാന്റെ എന്താ പറയാ മുഖപദ്മത്തിൽ നിന്നും വന്ന കാര്യങ്ങളാണ് ഈ ഭഗവത്ഗീത. അപ്പോ അത് നമുക്ക് അതാണ് ആ ഒരു ഗംഗയിൽ മുങ്ങി കുളിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ഉണ്ടാവുന്നത്, നമുക്ക് ഒരുപാട് ആനന്ദം കിട്ടുകയാണ്, സന്തോഷം, വീണ്ടും വീണ്ടും കേൾക്കാനുള്ള ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുകയാണ്. ഇത് അവസാനത്തെ ശ്ലോകം, അത് പറയാൻ ആര് സഞ്ജയം പറയാണ്. ഇത് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിൽ എല്ലാവരും കേട്ട് കാണും. അവസാനത്തിൽ ഇത് പറയുന്നുണ്ടല്ലേ, യത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്തീർവിജയോർഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും സദാ എന്താ പറയാ അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അപ്പൊ ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ, എന്താ പറയാ സഞ്ജയം പറയാണ്. അതായത് ധൃതരാഷ്ട്രക്ക് എന്താ തോന്നുന്നത്, ഇതെല്ലാം കേട്ടിട്ട് ഒരു മാറ്റമൊന്നുമില്ല. പക്ഷെ ധൃതരാഷ്ട്രക്ക് അപ്പോഴും തോന്നുന്നത് എന്താണ്, എന്റെ മകന്റെ സൈഡിൽ, അതായത് ദുര്യോധനന്റെ സൈഡിൽ ആരുണ്ട്, ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കർണനുണ്ട്. അപ്പൊ ഇവരൊക്കെ വില്ലാളി വീരന്മാർ ഇവരൊക്കെ ഉണ്ട്. അപ്പൊ നാരായണി സൈന്യമുണ്ട്, ഭഗവാന്റെ നാരായണി സൈന്യമുണ്ട്. അതൊക്കെ വിചാരിക്കാണ്. അപ്പോഴും വിജയത്തിനെ കുറിച്ച് ചിന്തിക്കാണ് ആര്, ധൃതരാഷ്ട്രർ. പക്ഷെ അപ്പൊ അവിടെ സഞ്ജയം പറയാണ്, സഞ്ജയന്റെ അഭിപ്രായം പറയാണ്. അതായത് എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. കാരണം അപ്പൊ ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ആര് പറയുന്നു, സഞ്ജയം പറയാണ്. അപ്പൊ ഇത് സഞ്ജയന്റെ ഒരു അഭിപ്രായം എന്ന് പറയണ. അപ്പൊ ഇതെന്താ മനസ്സിലാക്കുന്നത്, അങ്ങ് വിജയത്തെ കുറിച്ച് ചിന്തിക്കുന്നു, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ കൃഷ്ണാർജുനന്മാർ എവിടെയുണ്ടോ അവിടെയാണ് സർവശ്രേയസ്സും എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്രന്റെ കക്ഷിക്ക് എന്താണ്, ജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത് സഞ്ജയൻ നേരിട്ട് പറയുന്ന ഒരു അതായത് ഭഗവത്ഗീത എന്താണ്, ഭഗവത്ഗീത ഒരു ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ്. ഇവിടെ നമുക്ക് ഒരുപാട് നീതിശാസ്ത്രങ്ങളുണ്ട്, ഇതിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇത് നീതിശാസ്ത്രം എന്ന് പറയാം നമുക്ക്. അതായത് ഒരുപാട് ഓരോ കഥാപാത്രങ്ങൾ നമുക്ക് ഒരുപാട് എന്താ പറയാ നമുക്ക് പഠിപ്പിച്ചു തരും. ഓരോ പാത്രത്തിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇതെന്താണ്, നീതിശാസ്ത്രമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അർജുനൻ പറഞ്ഞത്. ഇതിപ്പോ നമുക്ക് ഗീതാ മഹാത്മ്യം, ഇങ്ങനെ ഭഗവത്ഗീത അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ ആ എല്ലാം 18ാമത്തെ അധ്യായം കൂടി ഇവിടെ അവസാനിക്കുകയാണ്, ഈ എന്താ പറയാ സഞ്ജയന്റെ ശ്ലോകത്തോടു കൂടി. അപ്പൊ ഇവിടെ ഗീതാ മഹാത്മ്യം നമുക്കറിയാം, ആദ്യത്തെ ഇതിൽ നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. അതായത് പവിത്രമായ ഈ ഗീതാശാസ്ത്രം ആര് പഠിക്കുന്നു, അവര് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു എന്ന് പറയാണ്. അതായത് നമ്മൾ ഗംഗാജലം കുടിക്കുമ്പോ എത്ര പുണ്യമുണ്ടോ, ഈ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലം ഒരു വട്ടം നമ്മൾ എന്താ പറയാ മുങ്ങി കുളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു പുണ്യം പറയേണ്ടതില്ലല്ലോ എന്നാണ്, അതാണ് പറയുന്നത്. പിന്നെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്രേവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. അതായത് ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണ ഉപദിഷ്ട ഗീത ആവട്ടെ, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ, ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു കർമ്മം അവന്റെ സേവനമാകുന്നു എന്ന് പറയാണ്. ഇതാണ് ഭഗവത്ഗീതയുടെ. അപ്പൊ അങ്ങനെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണാർപ്പണമസ്തു. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എന്താണ് ക്വസ്റ്റ്യൻ? ഇപ്പൊ സന്യാസം, ത്യാഗം എന്നിവ എന്താണെന്ന് ഭഗവാൻ പറയുന്നത്? എന്താണ് ഭഗവാൻ പറയുന്നത്? സന്യാസം, ത്യാഗം. സന്യാസം എന്താണ്, ത്യാഗം എന്നെന്തല്ല, എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ അതെന്തായി? സന്യാസമായി. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗം. അതെ, സർവകർമ്മങ്ങളുടെയും ഫലം ഉപേക്ഷിക്കുമ്പോൾ ത്യാഗമാകുന്നു. പിന്നെ ഭഗവാൻ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ശ്ലോകം 5 എന്താണ് പറയുന്നത്? എന്താണ്
ഏത് 3 കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നത്? യജ്ഞം, ദാനം, യജ്ഞം, ദാനം, തപസ്. യജ്ഞം, ദാനം, തപസ് ഇതൊന്നും ഉപേക്ഷിക്കേണ്ടവല്ല, അതൊക്കെ എന്താണ് അനുഷ്ഠിക്കേണ്ടവയാണ്. കാരണം മഹാത്മാക്കളെ പോലും ഇത് വിശുദ്ധീകരിക്കുന്ന ഒന്നാണെന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഭഗവാൻ പറയുന്നു? ഫലം ഉദ്ദേശം കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ്. ആസക്തിയില്ലാതെ ഫലം ആഗ്രഹിക്കാതെ അനുഷ്ഠിക്കണം. അങ്ങനെ. പിന്നെ സാത്വികമായ ബുദ്ധി എന്നാൽ എന്താണ്? സാത്വികമായ ചെയ്യേണ്ടതും ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നത്. അതാണ് സാത്വികമായ ബുദ്ധി. ശ്ലോകം 65 എന്താണ് ഭഗവാൻ പറയുന്നത്? 65 എന്താ ഭഗവാൻ പറഞ്ഞത്? എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ഭക്തനാവുക, ആരാധിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ളവർ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും. സമാനം പറഞ്ഞതിന്റെ അഭിപ്രായം എന്തായിരുന്നു? ലാസ്റ്റ് എന്താ സന്ദേഹം പറഞ്ഞു? എന്താണ് ലാസ്റ്റ് അവസാനം പറഞ്ഞ സഞ്ജയ്? എത്ര യോഗീശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോർഭൂതി ധ്രുവാനീതിർ മതിർമമ. എന്താണ് പറഞ്ഞത്? എവിടെയെല്ലാം യോഗീശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെയെല്ലാം വില്ലാളിയനായ അർജുനനുണ്ടോ, അവിടെ ഐശ്വര്യവും സർവ്വ ഐശ്വര്യവും ഉണ്ടാവും, അസാധാരണ ശക്തിയും ഉണ്ടാവും അവിടെ നിന്ന് ഭഗവാന്റെ സഞ്ജയൻ അഭിപ്രായപ്പെടുന്നു എന്ന് സഞ്ജയൻ പറയാണ് ലാസ്റ്റ് ശ്ലോകം. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഇവിടെ അവിടുത്തെ എന്താ പറയാ 18 ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ പറയാ നമ്മളിപ്പോ അവസാനമായിട്ട് എന്താ പറയുന്നത് വെച്ചാൽ അപ്പൊ നമ്മളും എന്താ പറയാ ഓരോരുത്തരും എന്താണ് ദൈവം എല്ലാം മ്യൂട്ട് ചെയ്യും, എല്ലാവരും മ്യൂട്ട് ചെയ്യും, എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ എന്താ പറഞ്ഞപ്പോ നമുക്ക് ഈ 18 ദിവസത്തിൽ എന്താ മനസ്സിലായത്? അതായത് നമ്മളും ഓരോരുത്തരും നമ്മുടെ ജീവിതം എന്താണ് യുദ്ധഭൂമി തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ യുദ്ധഭൂമി എങ്ങനെയാണ്? നമ്മൾ എന്താ പറയാ അർജുനൻ യുദ്ധം ചെയ്യുന്ന ആരോടാണ്? ആ എന്താ പറയാ എതിർപക്ഷത്ത് നിൽക്കുന്ന ആ ഒരു എന്താ സ്വന്തമായ ബന്ധുമിത്രാദികളോടായിരുന്നു. പക്ഷെ നമ്മൾ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലുള്ള ആസുരി ഭാവങ്ങൾ, അതായത് അനർത്ഥങ്ങൾ, കാമ, ക്രോധ, ലോഭ, മോഹ, മതം, മാത്സര്യം എന്നുള്ള ആസുരി ഭാവങ്ങളോട് നമ്മൾ യുദ്ധം ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്താണ് അർജുനനെ പോലെ തന്നെ നിസ്സഹായ അവസ്ഥയിൽ നമ്മളും നിൽക്കുന്നത്. എങ്ങനെയാണ്? ശരിയാണോ തെറ്റാണോ, ചെയ്യണോ വേണ്ടേ, ഇങ്ങനെയുള്ള പലതും നമ്മളും നിസ്സഹായാവസ്ഥ, നമുക്കും ആ ദ്വന്ദ്ങ്ങളിൽ നമ്മളും നിൽക്കുന്നു. അപ്പൊ അർജുനൻ എന്താ ചെയ്ത അവസാനം? ഭഗവാനിൽ നിന്ന് ആ ജ്ഞാനമെല്ലാം എടുത്ത് എന്താ പറഞ്ഞ അർജുനൻ? കരിഷ്യേ വചനം തവ എന്നല്ലേ. അപ്പൊ നമ്മളും ഇതേപോലെ ഭഗവാനിലെ പൂർണ്ണമായി ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ എന്താ പറയുക ജീവിതത്തിൽ നമ്മൾ തളരുമ്പോൾ, ഓരോ നിമിഷവും നമ്മൾ തളരുമ്പോൾ, ഈ അർജുനന്റെ അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നിൽക്കണം. എങ്ങനെ? കരിഷ്യേ വചനം തവ, കൃഷ്ണ ഭഗവാനെ അങ്ങ് പറഞ്ഞതുപോലെ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ യുദ്ധം ചെയ്യാൻ അർജുനൻ പറഞ്ഞ പോലെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ഈ ജീവിതമാകുന്ന യുദ്ധത്തിന് നമ്മൾ തയ്യാറാകണം. അങ്ങനെ ആകുമ്പോൾ എന്താണ് കാരണം അർജുനൻ ആരെയാ പ്രതിനിധീകരിക്കുന്ന ഇവിടെ? നമ്മളെയൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അർജുനനാകുമ്പോൾ, അതായത് ഭഗവാന്റെ ഭക്തനാകുമ്പോൾ, മിത്രനാകുമ്പോൾ, ശിഷ്യനാകുമ്പോൾ ഭഗവാൻ എന്താകുന്നു? നമുക്ക് നമ്മുടെ ജീവിതമാകുന്ന ആ രഥത്തെ നയിക്കാൻ വേണ്ടിയിട്ട് തേരാളിയാകുന്നു, നമ്മുടെ സുഹൃത്താകുന്നു. അപ്പൊ പിന്നെ ഭഗവാൻ ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. നമുക്ക് അവിടെ എന്തുണ്ടാവും? ഐശ്വര്യവും വിജയവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ ഓരോ വട്ടം നമ്മൾ തളരുമ്പോഴും ഭഗവാന്റെ ഈ വാക്കുകൾ നമുക്ക് ഓർമ്മ വരണം. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ പറയുന്നില്ലേ പേടിക്കേണ്ട, എന്നെ ശരണം പ്രാപിക്കൂ, പേടിക്കേണ്ട. അപ്പൊ നമുക്ക് ഇതൊക്കെ ഓരോരുത്തർക്കും ഓർമ്മ വരണം. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് ഒരു തണലായി ഭഗവാന്റെ ആ ദിവ്യവാണി, അതായത് ഭഗവാന്റെ അമൃത തുല്യമായ ഈ ഭഗവത്ഗീത എന്ന വാണി നിങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് എന്താ പറയാ അമൃതമായി തണലായി നിങ്ങളെ ഓരോരുത്തരെയും നല്ല വഴിക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എന്താ പറയാ 18 ദിവസത്തെ ക്ലാസ് ഞാനിവിടെ നിർത്തുകയാണ്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരു വട്ടം ഹരേ കൃഷ്ണ പറയാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ. അപ്പൊ എല്ലാവർക്കും അപ്പൊ ഇനിയിപ്പോ നാളെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.